गोवर्धन गिरिवरधारी, गोवर्धन गिरिवरधारी, नित नित कर माखन चोरी, गोपी मनहारी। नित नित कर माखन चोरी, गोपी मनहारी। हरि सुंदर नंद मुकुंद, हरि नारायण हरियो। हरि सुंदर नंद मुकुंद, हरि नारायण हरियो। हरि केशव हरि गोविंद, हरि नारायण हरियो। हरि केशव हरि गोविंद, हरि नारायण हरियो। आवो रे गावो रे गोकुल के प्यारे, आवो रे कान्हा रे गोकुल के प्यारे। आवो रे नाचो रे रास रचावो रे, गावो रे नाचो रे रास रचावो रे। हरि सुंदर नंद मुकुंद, हरि नारायण हरियो। हरि सुंदर नंद मुकुंद, हरि नारायण हरियो। हरि केशव हरि गोविंद, हरि नारायण हरियो। हरि केशव हरि गोविंद, हरि नारायण हरियो। हरि सुंदर नंद मुकुंद, हरि नारायण हरियो। वनमाली मुरलीधारी, गोवर्धन गिरिवरधारी। वनमाली मुरलीधारी, गोवर्धन गिरिवरधारी। नित नित कर माखन चोरी, गोपी मनहारी। नित नित कर माखन चोरी, गोपी मनहारी। हरे कृष्ण माता जी। कृष्ण माता जी। हरि हरि बोल। हरे कृष्ण माता जी। താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ക്ലിയർ അല്ലേ? എല്ലാ സൗണ്ടും ക്ലിയർ ആണ്. ഓക്കെ, താങ്ക് യു മാതാജി. നല്ല കീർത്തനാണ് മാതാജി ചൊല്ലുന്ന കീർത്തന. നല്ല ഇതുണ്ട്. അപ്പൊ ശരിക്കും ഈ ഒരു നമ്മളെ ഇതിലേക്ക് വരുന്നുണ്ട്. കാരണം നമ്മൾ അറിയാണ്ട് തന്നെ ഭഗവാനിലേക്ക് കാരണം അറിയാലോ, കീർത്തനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പ്രത്യേകത ഉണ്ട്. അതാണ് ഭഗവാൻ എപ്പോഴും നമ്മൾ കീർത്തിക്കണം എന്ന് പറയുന്നത് തന്നെ. അപ്പൊ അതിൽ കൂടെ നമ്മൾക്കും ആത്മീയമായ ഒരു ആനന്ദം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ക്ലാസ്സിലാകുമ്പോഴും കുറച്ച് പേരെങ്കിലും ബാക്കിയുള്ള ഒരു 2-3 പേര് നമുക്കറിയാവുന്ന ഒന്നില്ലെങ്കിൽ ഹരേ കൃഷ്ണ മന്ത്രമെങ്കിലും ജപിക്കാൻ നോക്കാം. കുറച്ച് നമ്മളൊന്ന് ഹോംവർക്ക് ചെയ്യാം. ജസ്റ്റ് ഭഗവാന്റെ വല്ല അതുപോലെ തന്നെ വല്ല കീർത്തനങ്ങൾ ഉണ്ടെങ്കിൽ കുറച്ചെങ്കിലും അറിവ്. നമ്മളെല്ലാവരും അത്ര പെർഫെക്റ്റ് ഉള്ള ആൾക്കാരൊന്നുമല്ല. അപ്പോൾ നമുക്കറിയാവുന്നത് എല്ലാം നമ്മൾ ചെയ്യണത് ഭഗവാന് വേണ്ടിയിട്ടല്ലോ. അപ്പൊ ഭഗവാന്റെ എല്ലാ തെറ്റുകളും ഭഗവാൻ സഹിച്ചോളൂ. അപ്പൊ നമ്മൾ കൊണ്ട് അറിയാവുന്ന കീർത്തനങ്ങൾ പാടാൻ ശ്രമിക്കാം. അപ്പൊ അടുത്ത ക്ലാസ്സിൽ ആരെങ്കിലും ഒരാള് മുന്നിട്ട് വരാം. ഹരേ കൃഷ്ണ. പിന്നെ അതേപോലെ തന്നെ നാമജപം പതുക്കെ എല്ലാവരും സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അതിന്റെ വല്ല ഡൗട്ടും കാര്യം ഉണ്ടെങ്കിലും ചോദിക്കുക. കാരണം നാമജപാണ്. നമ്മള് പ്രഭുപാദർ തന്നെ പ്രഭുപാദർ തന്നെ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ജ്ഞാനം ആവശ്യമുണ്ട്. പക്ഷെ ജ്ഞാനം മാത്രമായിട്ട് നമുക്ക് അൾട്ടിമേറ്റ് പോയിന്റിലേക്ക് എത്തൂല. അതിൽ കൂടെ നമ്മൾ പ്രാക്ടീസും കൂടെ ചെയ്തു പോകണം എന്നാണ് പറയുന്നത്. അപ്പോ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പതുക്കെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് കിടക്കാം. അധ്യായം 10 വിഭൂതി യോഗമാണ്. അപ്പൊ നമ്മൾ ഇതേപോലെ തന്നെ 18 അധ്യായങ്ങളുണ്ട്. 6 അധ്യായങ്ങൾ കഴിഞ്ഞു. പിന്നെ അടുത്ത അധ്യായത്തിലുള്ള ഭക്തിയോഗത്തിൽ വരുന്ന അധ്യായമാണ് അധ്യായം 10 വിഭൂതി യോഗം. വിഭൂതി യോഗം ഇതിൽ ഫോട്ടോഗ്രാഫി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാതും ഭഗവാനിൽ നിന്ന് വരുന്നതാണ്. അതിൽ തന്നെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അതാണ് ഇപ്പൊ ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇതിൽ കാണിച്ചിട്ടുള്ള ഗരുഡന, പക്ഷിയില് രാജാവ്, മഹർഷിമാരില് ഐരാവതം, അങ്ങനെ എല്ലാ കാര്യങ്ങളും അതില് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് ഏത്? അത് ഭഗവാന്റെ അംശമായിരിക്കും. അല്ലെങ്കിൽ ഭഗവാൻ അത് ഞാനാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്. അതാണ് വിഭൂതി യോഗം എന്ന് പറയുന്നത്. അതായത് നമ്മൾക്കറിയാം എല്ലാത്തിന്റെയും ഏതൊരു കാര്യം എടുത്താലും
നമ്മൾ ക്ലാസ്സിലൊരു സ്റ്റുഡൻസിന് എടുത്തു കഴിഞ്ഞാല് ആ ക്ലാസ്സിലെ സ്റ്റുഡൻസ് പലരും പക്ഷെ ഒരു കുട്ടിയായാലും ഒരു നല്ല ബ്രൈറ്റ് ഉണ്ട്, എന്തെങ്കിലും ഒരു ക്വാളിറ്റി ആ കുട്ടിക്ക് കൂടുതലുണ്ടാവും അല്ലെ. അപ്പൊ അവിടെ സ്പെഷ്യാലിറ്റി കാണുന്ന വെച്ച് കഴിഞ്ഞാൽ അതാണ് ഭഗവാന്റെ അംശം, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബാക്കി എല്ലാവർക്കും അതില്ല എന്നല്ല പറഞ്ഞത്, അതിൽ ബെറ്റർ. ശരിക്കും ഭഗവാൻ എന്ന് പറയുമ്പോൾ അങ്ങനെ, ഭഗവാൻ നമ്മളെ ശരിക്കും പരാശര മഹർഷി, അതായത് വ്യാസദേവ മഹർഷി പറഞ്ഞിട്ടുള്ളത് ആറ് ഐശ്വര്യങ്ങളാണ് പറഞ്ഞത്. അതായത് ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം, ഇതൊക്കെ ഭഗവാന്റെ ഐശ്വര്യങ്ങളാണ്. അപ്പൊ ഇതിൽ തന്നെ എല്ലാവർക്കും ഈ ഐശ്വര്യങ്ങൾ ഒറ്റയടിക്ക് കിട്ടണമെന്നില്ല. ചിലർക്ക് ബലം കൂടുതലുണ്ടാവും, ചിലർക്ക് ഐശ്വര്യം ഉണ്ടാവും, അങ്ങനെ പല ഐശ്വര്യങ്ങളും പല രീതിയിലും പല കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ ഇതെല്ലാം കൂടെ ഉൾക്കൊള്ളുമ്പോഴാണ് ശരിക്കും ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ വിഭൂതി എന്ന് പറയുമ്പോൾ ഇതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഭഗവാൻ എല്ലാതും നമുക്കറിയാം, ഏറ്റവും അൾട്ടിമേറ്റ് എന്ന് പറയും. പക്ഷെ ഭഗവാന്റെ ആ മഹത്വം അതെന്താണെന്ന് നമുക്ക് മനസ്സിലാവണില്ല. എന്താണ് സ്പെഷ്യാലിറ്റി? അതാണ് ശരിക്കും വിഭൂതി യോഗത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ സ്പെഷ്യാലിറ്റി അതായത് മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ വ്യത്യസ്തനാവുമ്പോഴല്ലേ നമുക്കറിയാം യൂണീക്ക് എന്ന് പറയില്ല നമ്മൾ. അതായത് 10 പേര് എടുക്കുമ്പോൾ അതിലൊരാൾക്ക് ഒരു പ്രത്യേകത ഉണ്ടാവും. അപ്പൊ അവിടെയാണ് അതാണ് ശരിക്കും ഭഗവാൻ എന്ന് പറഞ്ഞത്. അത് മറ്റിൽ നിന്നൊരു വ്യത്യസ്തനായിട്ട് നമുക്ക് കാണാൻ പറ്റും ആ വ്യക്തിനെ. അവിടെയാണ് ഭഗവാൻ. അതാണ് വിഭൂതി യോഗത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഞാൻ ഇതാണെങ്കിൽ ഇപ്പൊ കുറെ പക്ഷികളുണ്ട്, അതില് ഗരുഡനാണ് ആ പക്ഷികളിൽ രാജാവ്, അല്ല ഗരുഡനാണ് ഇമ്പോർട്ടൻസ്, അതാണ് പറഞ്ഞത്. അല്ലെങ്കിൽ സർപ്പങ്ങളിൽ വാസുകീന്. അപ്പൊ അങ്ങനെ ഓരോ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഉണ്ട് അതിൽ. ഇപ്പൊ മൃഗങ്ങളില് സിംഹമാണ്, മനസ്സിലെ മൃഗങ്ങളെല്ലാത്തിനും എടുത്തിട്ട് അതിന് സിംഹത്തിന് എന്നുള്ള ഇതിന് ഇമ്പോർട്ടൻസ് ഉള്ളു. അങ്ങനെ അതാണ് ശരിക്കും അത് മറ്റുള്ളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും ആ ജീവി വർഗം, അല്ലെങ്കിൽ ആ ജീവി, അല്ലെങ്കിൽ ആ വ്യക്തി. അങ്ങനെ പറയുമ്പോൾ സാധാരണ ലെവലിൽ നിന്ന് മനുഷ്യൻ എന്നുള്ള രീതിയിൽ നിന്ന് വ്യത്യസ്തനാണ് ഭഗവാൻ. അതാണ് ശരിക്കും മഹത്വം എന്ന് പറയുന്നത്. അതിനെ നമ്മൾ ശരിക്കും വിഭൂതി എന്ന് പറയുന്നത്. ആ മഹത്വം, സ്പെഷ്യാലിറ്റി, മറ്റുള്ള സ്പെഷ്യാലിറ്റി. ഇതെന്താണ് ഞാൻ സ്പെഷ്യൽ എന്നാണ്, എന്തൊക്കെ രൂപത്തിലാണ് ഞാൻ സ്പെഷ്യാലിറ്റി, എന്റെ സ്പെഷ്യൽ എന്നുള്ള കാണിച്ചു തരുന്നതാണ് ശരിക്കും വിഭൂതി യോഗത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതില് ഫസ്റ്റ് രേഷ്മ മാതാജി, താങ്ക് യു. അധ്യായം 10 വിഭൂതി യോഗം. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രീയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാ. ഹരേ കൃഷ്ണ. രേഷ്മ മാതാജി, താങ്ക് യു. ഇതില് ഭഗവാൻ ഫസ്റ്റ് പറയുന്ന പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈകരുത്തുള്ള അർജുനനെ, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പൊ ഭഗവാൻ കഴിഞ്ഞ ഇതിൽ ശരിക്കുമായ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള നോളജ് അത് ഉപദേശിച്ചു. രാജവിദ്യ, രാജഗുഹ്യ എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ അതെന്താ ശരിക്കും ഭഗവാൻ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ടും നമുക്കറിയാം, ചില കുട്ടികളെ നമ്മൾ നല്ല അത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് നമ്മൾ എല്ലാതും പറഞ്ഞു കൊടുക്കും. വീണ്ടും എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും, ഇന്നത് വേണം, ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു പോലെ അത് മുഴുവൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കംപ്ലീറ്റ് ഭഗവാനിന്റെ എല്ലാ ഡീറ്റെയിൽസും, ഭഗവാൻ എന്താണെന്ന് കറക്റ്റ് ആയിട്ട് കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു കൊടുക്കും. പക്ഷെ ഈ അധ്യായത്തിൽ ഭഗവാൻ വീണ്ടും കാണാം, അത്രയും ഭഗവാൻ അർജുനനോട് അത്ര ഇഷ്ടമാണ്. അപ്പൊ അത് കാരണം കൊണ്ട് അത് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കറിയാം. നമ്മൾ ക്ലാസ്സിൽ സ്കൂളിലാകുമ്പോൾ അത്രയും നല്ല ബ്രൈറ്റ് സ്റ്റുഡൻസിനാണെങ്കിൽ നമുക്ക് എന്തോരം പറഞ്ഞു കൊടുത്താലും നമുക്ക് മതി വരില്ല അല്ലെ. നമ്മളിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യും, അതിനനുസരിച്ച് ഡീറ്റെയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അവന് 100% മാർക്ക് കിട്ടേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെയും വീണ്ടും നമ്മൾ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവും, ആ കേൾക്കുന്ന കുട്ടിക്കും ആഗ്രഹം ഉണ്ടാവും. അതാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ കൂടെ ചെയ്യുന്നത്. ഭഗവാൻ എന്താണ് കറക്റ്റ് ആയിട്ട് പറഞ്ഞത്. അപ്പൊ ഒന്നും കൂടെ അടുത്ത ജ്ഞാനം ബാക്കിയുള്ളതും കൂടെ ഞാൻ പറഞ്ഞു തരാന്ന് പറയുന്നത്. അപ്പൊ അത്രയാണ് ആ അർജുനനോട് ഭഗവാനോടുള്ള അറ്റാച്ച്മെന്റ്. ശരിക്കും ഒരു ശിഷ്യന്റെ കറക്റ്റ് ഒരു ശിഷ്യനാണ് അർജുനൻ. അപ്പൊ ഇതിൽ തന്നെ ഈ ഫോട്ടോഗ്രാഫ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, അർജുനൻ ഭഗവാൻ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ആ യുദ്ധം ഉണ്ടാവും, മഹാഭാരത യുദ്ധത്തിന്റെ സമയത്തുള്ള ഒരു സീനാണ് അത്. ആ സമയത്ത് രണ്ടുപേര്, ദുര്യോധനനും അർജുനനും ശരിക്കും ഭഗവാനെ കാണാൻ വരുന്ന ഒരു രംഗാണ്. അപ്പൊ ഭഗവാൻ കാണാൻ വരുന്ന സമയത്ത് ശരിക്കും എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുര്യോധനം വരുമ്പോൾ അതായത് ഭഗവാന്റെ പാദസ്ഥലത്ത്, അതായത് കാലിന്റെ ഭാഗത്ത് ഒരു പീഠം വെച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ ശിരസിന്റെ സ്ഥലത്ത് ഒരു സിംഹാസനാണ് ഇരിക്കുക. അപ്പൊ ഫസ്റ്റ് ദുര്യോധൻ വരുന്ന സമയത്ത് ദുര്യോധൻ ഓൾറെഡി ഞാൻ ചിന്തിക്കുന്നു, ഞാൻ രാജാവിനില്ല, എനിക്കുള്ള സ്ഥാനം സിംഹാസനം എന്ന് വിചാരിച്ചിട്ട് സിംഹാസനത്തിൽ ചെന്നിരിക്കും. അർജുനൻ യാതൊരു ഇതുണ്ടായിരുന്നില്ല. അർജുനൻ സാധാരണ രീതിയിൽ ഭഗവാന്റെ കാലിൽ ചെന്ന് ആ പാദത്തിൽ ചെന്നിരിക്കുക ചെയ്ത്. അപ്പൊ ഇത് രണ്ടും. അപ്പൊ അത് കഴിഞ്ഞിട്ട് അതിന്റെ അടുത്ത സ്റ്റാൻസ് വരുമ്പോൾ സംഭവിക്കുന്ന വെച്ചാൽ ഭഗവാൻ ഇത് കണ്ണു തുറക്കുന്ന സമയത്ത് ഭഗവാൻ ആരെയും ഓട്ടോമാറ്റിക് ആയിട്ട് കാണാം,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനനെ ഇന്ന് കാണാം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെയല്ലേ കാണുള്ളൂ. അതാണ് ആ വിനീതം അത്രയും അർജുനന് അത്രയും ഭഗവാനോടുള്ള ലെവൽ അതാണ്. അപ്പൊ അങ്ങനെ കാണുന്ന സമയത്ത് ഭഗവാൻ ചോദിക്കുന്നു അർജുനനോടാണ്. അപ്പൊ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ദുര്യോധനെ കാണുന്നത്. അപ്പൊ രണ്ടുപേരോട് കാര്യം എന്താണ് വന്നതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഭഗവാൻ പറയണ് ഏതായാലും ഫസ്റ്റ് ഞാൻ അർജുനനോട് ചോദിക്കുക, കാരണം അർജുനനല്ലേ ഞാൻ ആദ്യം കണ്ടത്. അപ്പൊ അർജുനനോട് ചോദിക്കുന്നത് എന്തിനാ വേണ്ടതെന്ന് എന്താ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് അർജുനൻ പറയുന്ന യുദ്ധത്തിന് അങ്ങ് മാത്രം വരണം, ബാക്കി എനിക്കൊന്നും വേണ്ട, അങ്ങയുടെ മാത്രം സാന്നിധ്യം മതി എന്ന് അർജുനൻ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറയുന്ന സമയത്ത് ഭഗവാൻ പറഞ്ഞ എന്നെ കിട്ടിയിട്ട് എന്താ കാര്യം, എന്റെ സൈന്യങ്ങളെ കിട്ടിയിട്ടല്ലേ കാര്യമുള്ളൂ. അപ്പൊ അർജുനന് മാത്രം അറിയാം ഭഗവാനാണ് എല്ലാത്തിന്റെ പരമ ദിവ്യോത്തമ പുരുഷൻ അർജുനൻ അറിയാം. അങ്ങനെ അർജുനൻ അത് സ്വീകരിക്കുന്നു. പക്ഷെ ദുര്യോധന്റെ മനസ്സിൽ സത്യം പറഞ്ഞ ആ സമയത്ത് ഭയങ്കര വിഷമായിരുന്നു. കാരണം ഇനി എന്തെങ്കിലും അതൊരു സൈന്യത്തെ മുഴുവനും അർജുനനല്ല ആദ്യം ചോദിക്കുന്നത്, സൈന്യത്തെ മുഴുവൻ ആദ്യം ചോദിക്കോ അങ്ങനത്തെ എല്ലാ ടെൻഷൻ. പക്ഷെ സത്യത്തില് അർജുനന്റെ ഇത് ചോദ്യം കേട്ടോട്ട് ദുര്യോധന് വളരെ സന്തോഷമാവുകയാണ് ചെയ്തത്. കാരണം എനിക്ക് അതെല്ലാം കിട്ടണമല്ലോ എന്ന്. അതൊന്നും ഒരു അസുര സ്വഭാവികളെയും ഒരു ദേവതുല്യമായിട്ടുള്ള സത്വഗുണത്തിലുള്ള അതില്ലെങ്കിൽ ആ ഭക്തന്റെ പ്രത്യേകത. ഭക്തൻ എപ്പോഴും ഭഗവാനും മതി, പക്ഷെ മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ ഭഗവാനെ വേണ്ട, ബാക്കിയല്ലായിരുന്നു. ഭഗവാൻ നിർമ്മിച്ചതൊക്കെ വേണം എനിക്ക്, പക്ഷെ ഭഗവാനെ വേണ്ട. അതിനൊരു അസുര ഗുണമുള്ള. അപ്പൊ തീർച്ചയായിട്ടും ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ ഭക്തന് ശരിക്കും ഭക്തൻ എന്ന് പറയുമ്പോൾ അതിനൊരു ഉദാഹരണം പറയുന്നത്, ഭക്തൻ എന്ന് പറയുന്നത് ഒരു മത്സ്യത്തിന്റെ പോലെയാണ്. അത് കരയിൽ നിന്ന് പുറത്തേക്ക് പിടിച്ചിട്ട ഒരു മത്സ്യത്തെ പോലെയാണെന്ന് പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് മത്സ്യത്തിന് വെള്ളമില്ലാണ്ട് ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ പോലെ ഭക്തന് ശരിക്കും ഭഗവാന്റെ സഹവാസം ഇല്ലെങ്കിൽ ആത്മീയ ലെവലില്ലെങ്കിൽ ആ ഭക്തന് ഇതില്ല എന്ന് പറഞ്ഞു, ആ സന്തോഷം കിട്ടില്ല എന്നാണ്. അതാണ് ശരിക്കും ഒരു ഭക്തൻ. അതാണ് ശരിക്കും അർജുനന് ഇവിടെ കാണിച്ചത്. ഭഗവാൻ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനന് യുദ്ധം ചെയ്യാൻ അടക്കാൻ പറ്റില്ല. അത്രയും ഭഗവാനായിട്ട് അത്ര ഇന്റർക്കാണ്. വേറെ ഒന്നില്ലെങ്കിലും നമ്മളെ മത്സ്യത്തിന് വെള്ളം എന്ന പോലെയാണ് അർജുനന് ഭഗവാൻ. അതിന് ശരിക്കും അർജുനൻ ഭഗവാനോട് ഭഗവാന്റെ സാന്നിധ്യത്തെ പറ്റി പറഞ്ഞു. പക്ഷെ ദുര്യോധനന്റെ ലെവലിൽ അസുര ഗുണം കാരണം കൊണ്ട് ഇതൊന്നും വേണ്ട, എനിക്ക് വേറൊന്നും വേണ്ട, എനിക്ക് എന്റെ കാര്യത്തിനുള്ള കാര്യങ്ങൾ കിട്ടിയാൽ മാത്രം മതി. ഭഗവാൻ എന്നുള്ള ഒരു കൺസെപ്റ്റ് തന്നെ ദുര്യോധനാദികൾ അതായത് അസുരന്മാർക്ക് ഉണ്ടാവില്ല എന്ന് പറയുന്നത്. അതിന് ഭഗവാൻ പറഞ്ഞത് നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്ക് ഇനിയും ഞാനും ഉപദേശിച്ചു തരാം. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമാണ്. കാരണം ആദ്യം പറഞ്ഞു കൊടുത്തതിൽ ഉത്തമം എന്ന് പറഞ്ഞത് നമുക്ക് ഒരാളോട് ഒരു വ്യക്തിയോട് ഒരു ആഗ്രഹം തോന്നുമ്പോ നമ്മൾ കൊടുത്തതിനും കൂടുതൽ കൊടുക്കല്ലേ നമുക്ക്. അതാണ് ശരിക്കും ഒരു ഭഗവാൻ ചെയ്യണം. അത്രയും കരുണയാണ് ഭഗവാൻ. അപ്പൊ ആ കാര്യങ്ങള് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണത്. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 2. നമേ വിദുസുരഗണാഃ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ ഭഗവാൻ പറയണെന്ന് വെച്ചാൽ എന്റെ വിഭൂതി, എന്റെ ഉൽപ്പത്തി, വിഭൂതികൾ എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെയും എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ അറിയണത് പോലെ തന്നെ വളരെ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുള്ളത് തന്നെ ഭഗവാനിൽ നിന്ന് എല്ലാ സൃഷ്ടിയും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ശരിക്കും പറഞ്ഞത് അത് കാരണം കൊണ്ട് നമ്മളെ ചിന്ത അത്രയും താഴ്ന്ന ലെവലിൽ കാരണം കൊണ്ട് ഭഗവാന്റെ അചിന്തമായിട്ടുള്ള ശക്തികൾ നമുക്ക് മനസ്സിലാവാത്ത. അപ്പൊ നമ്മളേലും ഉയർന്ന ജീവി അത് ജീവാത്മാവ് എന്നുള്ള രീതിയിൽ ചിന്തിക്കുമ്പോൾ ദേവന്മാരായാലും ഋഷിമാർക്ക് പോലും അറിഞ്ഞുകൂടാന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മളെ ചിന്താഗതി നമുക്ക് എത്രയും നമ്മളെ അറിവിനെ പറ്റിയെന്ന് പറയും, നമ്മൾ അത്രയും അറിവ് കുറഞ്ഞ വ്യക്തികളാണ്, ജീവാത്മാക്കളാണ്. നമുക്ക് ഭഗവാനെ പറ്റി ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. അതിന് പറഞ്ഞ ദേവന്മാർക്ക് ഋഷിമാർക്ക് പോലും അറിഞ്ഞുകൂടാ ഞാൻ എന്താണെന്ന്, എന്റെ വിഭൂതി എന്താണെന്ന്, ഭഗവാൻ എന്താണെന്നും അവർക്കടക്കം അറിഞ്ഞുകൂടാ. പക്ഷെ എന്നിരുന്നാലും അവരെല്ലാവരും ഉത്ഭവസ്ഥാനം സ്റ്റാർട്ടിങ് ഞാനാണെന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ അത്രയും ഭഗവാന്റെ ശക്തിയോ ഭഗവാന്റെ ഉത്ഭവമോ ഭഗവാന്റെ വിഭൂതികളോ ഒന്നും മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല. അത് ഞാൻ പറഞ്ഞു പഴയ ക്ലാസ്സുകളിൽ പറഞ്ഞ പോലെ ഹിരണ്യകശിപന്റെ കഥ തന്നെ നമുക്കറിയാം. കാരണം ഭഗവാന്റെ തീരുമാനം, ഭഗവാൻ എങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു, ഭഗവാന്റെ ചിന്തകളൊന്നും നമുക്ക് മനസ്സിലാക്കാത്തതിന്റെ അപ്പുറത്താണ്. അതാണ് ഭഗവാൻ പറയണത് ദേവന്മാർക്കോ ഋഷിമാർക്കോ പോലെ. അപ്പൊ നമ്മളേലൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരെ ലെവൽ എത്രയാണ് നമുക്ക് ചിന്തിക്കാവുന്നുള്ളൂ. അവർക്കടക്കം ഭഗവാൻ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റണില്ല. അത് അവർ ഉത്ഭവസ്ഥാനം തന്നെയാണ് ഞാൻ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഭഗവാൻ. അപ്പൊ വിഭൂതി യോഗത്തെ പറ്റി, എന്താണ് വിഭൂതി, അതിനെ പറ്റിയാണ് പിന്നുള്ള അടുത്ത ശ്ലോകങ്ങളിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ശ്ലോകം 7.
ഏതാം വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വതഃ സോ വികൽപേന യോഗേന യുജ്യതേനാത്ര സംശയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇതിൽ ഭഗവാൻ പറഞ്ഞ എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ അതാണ് ആ ഈ ഭഗവാനുള്ള വിഭൂതി യോഗം, അതും യോഗശക്തിയും എന്തെന്ന് അത് ശരിക്കും മനസ്സിലാവുമെന്ന് പറഞ്ഞത് വെച്ചാൽ ശരിക്കും ഭക്തർക്ക് മാത്രമേ അത് മനസ്സിലാവാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളവർക്ക് അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവില്ല എന്ന് പറഞ്ഞു. അത് കാരണം കൊണ്ട് ഭഗവാൻ പറഞ്ഞത് ആ ഭക്തരുടെ മനസ്സിൽ ഞാനിരിക്കും എന്ന് പറഞ്ഞു. കാരണം ഭക്തർക്ക് മാത്രമേ ഭഗവാനെ ബന്ധസ്ഥനാക്കാൻ കഴിയുള്ളൂ. അതിന് ഭഗവാൻ ശരിക്കും ആയ ശക്തി മാത്രം, ഭക്തി മാത്രം തരാത്തത്, ബാക്കി എല്ലാതും ഭഗവാൻ തരും. പക്ഷെ ഭഗവാനായ അത്രയും ഞാൻ പറഞ്ഞില്ല, ആ ഫിൽട്രേഷൻ 100% ചെക്ക് ചെയ്തതിന് ശേഷമായിരിക്കും, അത്രയും പരീക്ഷണങ്ങളിൽ കൂടെ കടന്നു പോയതിന് ശേഷമായിരിക്കും ഒരു ഭക്തനെ ശരിക്കും ഒരു ഭക്തന്റെ ലെവലിലേക്ക് ഉയരാൻ പറ്റുള്ളൂ. അല്ലാതെ ബാക്കിയുള്ള നമുക്ക് ഭൗതികമായിട്ടുള്ളതും നമുക്ക് ബാക്കിയുള്ള മുക്തികളും ഒക്കെ നമുക്ക് ഭഗവാൻ തരാം. അതിന് പറഞ്ഞത് ഋഷികൾക്കും ദേവന്മാർക്കും പോലും അറിയില്ല എന്ന് ഞാൻ എന്താണെന്ന് പറഞ്ഞത്. അപ്പൊ അവർക്കടക്കം അവരുടേതായ സുഖ സൗകര്യങ്ങൾ, അതായത് ഭൗതികമായിട്ടുള്ള ആത്മീയ കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കുന്നുണ്ട്. അവർക്ക് ഉന്നതമായ ഗ്രഹങ്ങൾ എല്ലാതും മുഴുവൻ അവർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും അത് അവർക്ക് മനസ്സിലാവും. അത്രയും എന്റെ ചിന്ത, എന്റെ വിഭൂതി എന്ന് പറഞ്ഞത് അത്രയും വലുതാണ്. അത് സാധാരണ ഞാൻ ഇന്നാളെ ഒരു ഉദാഹരണം പറഞ്ഞ പോലെ ഒരു മണ്ണിൽ ജീവിക്കുന്ന ഒരു മണ്ണീരനെ പോലെ ആയിരിക്കും നമ്മൾ. കാരണം എന്ന് വെച്ചാൽ നമുക്കത് ചിന്തിക്കുന്നതിനപ്പുറത്താണ് വിഭൂതി യോഗങ്ങൾ. ഭഗവാന്റെ ആയ ഉൽപ്പത്തിയും ഭഗവാന്റെ ഐശ്വര്യങ്ങളും ഇതൊക്കെ അതിന്റെ അപ്പുറം. അത് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന വ്യക്തികളെയാണ് ശരിക്കും നമ്മള് ഭക്തർ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഭക്തനായി കഴിഞ്ഞാൽ മാത്രമേ ശരിക്കും ഭഗവാൻ എന്താണെന്ന് മനസ്സിലാവും. അങ്ങനെയുള്ള വ്യക്തികളായി കഴിഞ്ഞാല് അവരെന്തായാലും തീർച്ചയായിട്ടും ഭക്തിയുത സേവനത്തിൽ മുഴുകുകയും ആയ പരമാനന്ദം, ഭഗവാനായിട്ട് കണക്ട് ചെയ്യുന്ന ആ പരമാനന്ദത്തിലേക്ക് അവർ ഉയരുകയും ചെയ്യുന്നു. അതിന് പറഞ്ഞ അത് ഭക്തി എന്ന് പറഞ്ഞു. നമുക്ക് എല്ലാതും തരും ഭഗവാൻ, പക്ഷെ ഭക്തി മാത്രം തരില്ല. അതിന് നമ്മൾ പറയേണ്ടത്, എവിടെ ചെന്നാലും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഒരേ ഒരു കാര്യമാണ്, ഭക്തി തരാൻ മാത്രം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ബാക്കിയല്ലാതെ നമുക്ക് ലഭിക്കും. ബാക്കിയല്ലാതെ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ബാക്കിയല്ലാതെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഞാൻ പറയില്ല, ഏറ്റവും മുകളിലുള്ള ഒരാൾ പ്ലീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ഓട്ടോമാറ്റിക് നടക്കുന്ന പോലെ തന്നെ നമ്മൾ പറയാം, നമ്മുടെ നാട്ടിൽ തന്നെ ഒരു രാഷ്ട്രീയക്കാരൻ, ഏറ്റവും പൊളിറ്റിക്സ് പവറുള്ള ആൾക്കാരെ നമ്മൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ, അവരായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ താഴെയുള്ള പോലീസ് അല്ലെങ്കിൽ ബാക്കിയുള്ള ഭരണകർത്താക്കൾ ഇവർക്കൊന്നും അത്ര ഇതുണ്ടാവില്ല. കാരണം അവിടെ നിന്ന് മുകളിൽ നല്ല ഡയറക്റ്റ് എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഭൗതിക തരത്തിൽ ചിന്തിച്ചാലും അതേ ലെവലിലാണ്. അപ്പൊ ഭക്തൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഏറ്റവും തൊട്ടടുത്ത് നിൽക്കുന്ന വ്യക്തികളാണ്. അതിന് പറഞ്ഞത് ഭക്തിയുദ്ധ സേവനം ഏറ്റവും important. അത് കിട്ടാനും നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല, വളരെയധികം ബുദ്ധിമുട്ടാണ്. അതിന് നമ്മൾ ഭഗവാൻ അതാണ് ഭഗവാൻ പറഞ്ഞു തന്നത്. ഇതിലിപ്പോ ഈ വിഭൂതി ലോകത്തിൽ നമുക്ക് കാണാൻ പറ്റും, യജ്ഞത്തില് ജപമാണ് ഞാൻ എന്ന് പറഞ്ഞു. അപ്പൊ ഇനി നമ്മൾ ചെയ്യേണ്ടത് ജപത്തിനാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതിൽ കൂടിയേ നമുക്ക് ഭക്തി വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ മുൻജന്മങ്ങളിലുള്ള ആ പാപകർമ്മങ്ങളൊക്കെ മാറണം എന്ന് വെച്ചാൽ നാമജപത്തിലൂടെ മാറ്റും. ബാക്കി എല്ലാത്തിനും അതിന്റെ കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങൾ ഭഗവാൻ അപ്പൊ എന്താണ് വിഭൂതി യോഗം എന്ന് ഞാൻ അടുത്ത ശ്ലോകങ്ങളിൽ കൂടെ പറഞ്ഞു തരുന്നുണ്ട്. അതായത് മറ്റുള്ളവരിൽ ഞാൻ എന്തുകൊണ്ട് വ്യത്യസ്തനാകുന്നു, അത് നമുക്കറിയാം. ഭഗവാൻ എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ്, നമുക്കല്ലാതെ ഇപ്പൊ നമുക്ക് ഏകദേശം മനസ്സിലായി ഭഗവാനാണ് എല്ലാത്തിന്റെ സൃഷ്ടാവും ഉൽപ്പത്തിയും കൺട്രോളറും, ഭഗവാനിൽ നിന്ന് എല്ലാം വന്നിട്ടുള്ളതെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഭഗവാനാണ് ഏറ്റവും അൾട്ടിമേറ്റ് എന്ന് മനസ്സിലായി കഴിഞ്ഞു. അത് മനസ്സിലായി കഴിഞ്ഞാൽ അതിന്റെ മഹത്വം, ഞാൻ മറ്റുള്ള ദേവന്മാരിൽ നിന്ന് എന്തുകൊണ്ട് വ്യത്യസ്തനാവുന്നു, എന്റെ പ്രത്യേകത എന്താണ്, അതൊന്നും കൂടെ വിഭൂതി യോഗത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞ് തരികയാണ് ചെയ്യുന്നത്. ശ്ലോകം 8. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിതാഃ. ഹരേ കൃഷ്ണ. ഹരേ അഹം സർവസ്യ പ്രഭ മത്തോ സർവസ്യ പ്രവർത്തതേ ഇതി മത്വ ഭജന്തേ ബുദ്ധഭാവ സമന്വിത. ഭൗതികാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മീയ ലോകവും ഭൗതിക ലോകവും സൃഷ്ടിച്ചത് ഭഗവാനാണ്. അപ്പൊ നമ്മൾ വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ ആത്മീയ വിഭാഗത്തിന്റെ അതായത് 4/1 ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പൊ 3 ഭാഗവും ആത്മീയ ലോകമാണ്. അത്രയും വലുതാണ് ആത്മീയ ലോകം.
ഇതൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ അതല്ലാതെ എന്നിൽ നിന്നാണ് ഉണ്ടായത്. കാരണം എന്താ പറയുക, നമുക്ക് വേറെ രീതിയിൽ അറിയാം, ബ്രഹ്മാവ്, ശിവൻ, അങ്ങനെ എല്ലാ ദേവകളും ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ കൺട്രോളിലുള്ളതാണ്. ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ് ഈ ദേവത. ഈ ദേവതകളാണ് ശരിക്കും നമ്മളെ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത്. ഭഗവാൻ നേരിട്ട് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നില്ല. ഭഗവാൻ അനുസരിച്ച് നിയമങ്ങൾ സൃഷ്ടിച്ച് ഓരോ പേർക്കും, ബ്രഹ്മാവിനായാലും വിഷ്ണുവിനായാലും അല്ലെങ്കിൽ രുദ്രന്മാർക്കും, അങ്ങനെ പലവർക്കും ഡ്യൂട്ടീസ് ചെയ്തു കൊടുത്തിരിക്കണം. കാരണം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ഇവൻ പരമശിവൻ തന്നെ, ശിവൻ തന്നെ ഭഗവാന്റെ നെറ്റിയിൽ നിന്ന് വന്നെന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എല്ലാ ദേവതകളുടെയും ഏറ്റവും മുന്നിലുള്ളത് ഭഗവാൻ തന്നെയാണ്. അത് മനസ്സിലാക്കും, അതാണ് അവർ ഭഗവാൻ അങ്ങനെ രീതിയിൽ മനസ്സിലാക്കിയ വ്യക്തികൾ തീർച്ചയായിട്ടും അവർ ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നിൽ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അതാണ് ഇതിൽ തന്നെ. അതാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രൂപമാണ് ഫസ്റ്റ്, അതിന് ഇനീഷ്യൽ. അതിന് മുന്നൊന്നുമില്ല. അതിന് മുന്നേ ഭഗവാനിൽ നിന്നാണ് എല്ലാവരും സ്റ്റാർട്ടാണ്. അതിൽ നിന്നാണ് അടുത്ത ഫോട്ടോഗ്രാഫ് കാണിച്ചിരുന്ന ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നാണ് ശരിക്കും മഹാവിഷ്ണു ഉണ്ടാവുന്നത്. മഹാവിഷ്ണുവിൽ നിന്ന് മറ്റുള്ള ലോകങ്ങൾ, അതിനെ ഫോട്ടോഗ്രാഫിൽ കാണിച്ചിട്ട് ഓരോ ഭൂഗോളങ്ങളും ഒക്കെ കാണിച്ചിരിക്കുന്നത്, ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുന്നതൊക്കെ അവിടെ നിന്നാണ്. അപ്പൊ ഫസ്റ്റ് പറയുന്നത് ഭഗവാൻ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനിൽ നിന്നാണ് എല്ലാതും സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് പറയണത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഇത് ഭഗവത്ഗീത ശ്ലോകമാണ് പ്രഭുജി. അത് ഇതിലില്ല മാതാജി, ഇത് അതിലുള്ള ഒരു കോട്ട്. നാരായണാത് ബ്രഹ്മ ജായത്തെ, നാരായണാത് പ്രജാപതി പ്രജായത്തെ, നാരായണാദിദ്രോ ജായത്തെ, നാരായണാത് ത്വഷ്ടോ വസവോ ജായന്തെ, നാരായണാദ്വേകാദശ രൂദ്രാ ജായന്തെ, നാരായണാദ്വാദശാദിത്യാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇതിങ്ങനെ പല ഉപനിഷത്തുകളുണ്ട്, നമുക്കറിയാം. പല 108 ഉപനിഷത്തുകൾ ഉണ്ടെന്ന് പറയാം. അങ്ങനെ പല ഉപനിഷത്തിലും ഭഗവാന്റെ പല കാര്യങ്ങളിൽ പറഞ്ഞു. ഇപ്പൊ നാരായണ ഉപനിഷത്ത് എന്ന് പറഞ്ഞ ഉപനിഷത്തുണ്ട്. നമുക്ക് പറയാം, ഈശാവാസ്യ ഉപനിഷത്തുണ്ട്, അതുപോലെ തന്നെ 108 തരം ഉപനിഷത്തുകൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ ഒരു ഉപനിഷത്ത്, നാരായണ ഉപനിഷത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു ശ്ലോകമാണ് ഇവിടെ കോട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ പറഞ്ഞിട്ട്, നാരായണിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ച്, എല്ലാതും നാരായണൻ, ഈ ഫോട്ടോ കണ്ടാൽ അറിയാം, എല്ലാതും ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇതിൽ പറയുന്നത്, അതിൽ പറഞ്ഞ നാരായണിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, നാരായണിൽ നിന്ന് പ്രജാപതികളിൽ ജനിച്ചു, നാരായണിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, നാരായണിൽ നിന്ന് 8 വസുക്കൾ ജനിച്ചു, നാരായണിൽ നിന്ന് 11 രുദ്രന്മാർ ജനിച്ചു, നാരായണിൽ നിന്ന് 12 ആദിത്യന്മാർ ജനിച്ചു. ഈ നാരായണൻ കൃഷ്ണന്റെ രൂപവിസ്തരണവുമാണ്. അപ്പൊ നാരായണൻ എന്ന് പറയുന്നത്, നമ്മൾ കാണുന്ന നാരായണൻ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രൂപവിസ്തരണമാണ്. അപ്പൊ അത് നിങ്ങൾ ഭാഗവതമൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാത്. അപ്പൊ അതിൽ നാരായണന്റെ വിസ്തരണം ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വിസ്തരണൻ, സംഘർഷണൻ, പിന്നെ കുറെ ഡിവൈഡേഷൻ ഉണ്ട്, സംഘർഷണൻ, അങ്ങനെ വീണ്ടും വരുമ്പോഴും നാരായണൻ വരും. നാരായണൻ എന്നാണ് പിന്നെ പല, അങ്ങനെ ഒരു വലിയൊരു ചാർട്ട് തന്നെ ഉണ്ട് ഇതിന്. അപ്പൊ അത് ഭാഗവതത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പൊ നമ്മൾ ഇത്ര മനസ്സിലാക്കേണ്ടുള്ളൂ ഇതിന്. കാരണം ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നാണ് എല്ലാതും ഉത്ഭവിച്ചിട്ടുള്ളത്. അപ്പൊ ദേവന്മാരെ തന്നെ നമ്മ അറിയാവുന്ന എല്ലാ ദേവന്മാരും, നമുക്ക് മനസ്സിലാവുന്ന എല്ലാ ദേവന്മാരും ഭഗവാന്റെ സൃഷ്ടിയാണ്. അതിനെ പറയും. നമുക്ക് നേരം പരമശിവൻ എന്ന് പറയുമ്പോൾ ഒരെണ്ണല്ലോ, പക്ഷെ 18 രുദ്രന്മാരുണ്ട്. 18 രുദ്രന്മാരിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് പരമശിവൻ. അപ്പൊ അത് ഞാനാണെന്ന് ഭഗവാൻ വിഭൂതി യോഗത്തിലുള്ള ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ എല്ലാത്തിനും കർത്താവ് ഞാനാണെന്നാണ് ഭഗവാൻ ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്. അതാണ് നാരായണോപനിഷത്തിൽ പറഞ്ഞിട്ടുള്ള, നാരായണോപനിഷത്തിന്റെ ഒരു ശ്ലോകം ഇവിടെ കോട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പല ഉപനിഷത്ത്, അതേപോലെ തന്നെ കുറെ ഉപനിഷത്തുകളുണ്ട്. അതിലെല്ലാത്തിലും പുരാണം, പത്മപുരാണം, സ്കന്ദപുരാണം, ഇങ്ങനെ കുറെ പുരാണങ്ങളുണ്ട്. നമുക്കറിയാം പല പുരാണങ്ങൾ, 18 പുരാണങ്ങൾ ഉണ്ടെന്ന് അറിയാം. ഇപ്പൊ 108 ഉപനിഷത്ത്, 18 പുരാണങ്ങൾ. 18 പുരാണങ്ങളിൽ തന്നെ സ്കന്ദപുരാണവും, അതേപോലെ തന്നെ നാരായണ പുരാണം, അങ്ങനെ പല പുരാണങ്ങളിൽ തന്നെ ഭഗവാന്റെ ഇങ്ങനത്തെ ദിവ്യമായിട്ടുള്ള ശക്തികൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പൊ ഇതിൽ പറഞ്ഞിട്ടുള്ള ഉപനിഷത്തിന്റെ കാര്യമാണ് മെയിൻ ആയിട്ടുള്ള ഉപനിഷത്തുകൾ എന്നല്ല. നമ്മള്
കൂടുതലായിട്ട് ഉപയോഗിക്കുക. കാരണം നമ്മൾ പല രീതിയിലും കോട്ട് ചെയ്യുന്ന സമയത്ത് ഉപനിഷത്തിന്, കാരണം പുരാണ ഉപനിഷത്തും നമ്മളുടെ മെയിൻ ഡിഫറൻസ് അറിയാവുന്നത് പോലെ പുരാണങ്ങൾ തന്നെ കഥകളിൽ കൂടിയാണ് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു. ഉപനിഷത്ത് എന്ന് പറഞ്ഞ തത്വമായിരിക്കും നമുക്ക് പറഞ്ഞിട്ടുണ്ടാവും, ബേസിക് ആയിട്ടുള്ള തത്വങ്ങളായിരിക്കും ഉപനിഷത്തിൽ കൂടെ പറഞ്ഞു. പുരാണങ്ങൾ എന്ന് പറയുമ്പോൾ കഥകളായിരിക്കും അല്ലെ. അപ്പൊ അതേപോലെ അപ്പൊ അതിൽ വരുമ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് സാധാരണ പുരാണങ്ങൾ വരുന്നത്. മറ്റേന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഫിലോസഫി കൂടുതലായിരിക്കും, അത് പെട്ടെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ അതിനെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ പുരാണങ്ങളിൽ കൂടെ വായിച്ചു പോകുന്നത്. അപ്പൊ ഒരു കഥ പുരാണങ്ങളിൽ കാണുമ്പോൾ ആ കഥനെ ആസ്പദമായിട്ടുള്ള ഒരു തത്വം ശരിക്കും ഒരു ഉപനിഷത്തിൽ ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഉപനിഷത്തിൽ നിന്നാണ് ശരിക്കും ആ തത്വത്തെ പുരാണമായിട്ട് നമുക്ക് വർണ്ണിച്ചു തരുന്നത്. അപ്പൊ ഇതേപോലെ തന്നെ നാരായണ, ഇപ്പൊ ഇത് അതുപോലെ തന്നെ ഒരു ഉപനിഷത്ത് നാരായണ ഉപനിഷത്ത്, ആ നാരായണ ഉപനിഷത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള ശ്ലോകം കാരണം കൊണ്ട് ഇവിടെ കോട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 9. മച്ചിത്താമദ്ഗത പ്രാണാ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇതുപോലെ തന്നെ എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു, അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങൾ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാകുക വഴി അവർ സമൃദ്ധിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ ആ ശുദ്ധ ഭക്തരെ പറ്റിയാണ് ഭഗവത്ഗീത ഇതിൽ പ്രഭുവാദർ ഫോട്ടോഗ്രാഫാണ്, ഭഗവാന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞ്, നമ്മളിപ്പോ തന്നെ കീർത്തനം കേട്ട പോലെ നമ്മൾ ആ ഭഗവാന്റെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതത്തിൽ ഒരു ആനന്ദം തീർച്ചയായിട്ടും ലഭിക്കും എന്നാണ് പറയുന്നത്. അതിന് പറഞ്ഞത് എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങൾ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുകയും വഴി അവർ സമൃദ്ധിയും ആനന്ദവും ലഭിക്കുന്നു. കാരണം നമുക്കറിയാം, അതിനൊരു ഉദാഹരണം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പൊ രാമായണ മാസം എന്ന രാമായണ മാസത്തിൽ നമ്മൾ രാമായണം വായിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അത് ഇപ്പോഴും വായിക്കേണ്ട, കഴിഞ്ഞ വർഷം വായിച്ച എല്ലാ പ്രശ്നം നമ്മൾ കിട്ടുമ്പോൾ സമയങ്ങളിൽ ചിലപ്പോൾ രാമായണം വായിക്കും, ഭഗവാന്റെ ലീലകൾ ഓരോന്നോരോന്ന് വായിക്കുന്നുണ്ട്. അപ്പൊ അതിൽ സംഭവിക്കുന്ന വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം, ബാക്കി എന്ത് ഭൗതികമായിട്ടുള്ള എന്തൊരു കാര്യം, എന്തൊരു നോവലാ അല്ലെങ്കിൽ ഒരു പിക്ചറാ, നമ്മളൊരു 5 പ്രാവശ്യം 3 പ്രാവശ്യം അത് വായിച്ചു കഴിഞ്ഞാൽ അതിനോടുള്ള രസം നമുക്ക് നഷ്ടപ്പെട്ടു. പക്ഷെ ഭഗവാന്റെ കഥ മാത്രം, ഭഗവാന്റെ ലീലകൾ മാത്രം നമുക്ക് എത്ര കേട്ടാലും മതി വരും അല്ലേ. അല്ലെങ്കിൽ നമുക്കിപ്പോ രാമായണം ഒരു പ്രാവശ്യം വായിച്ചു, നമ്മൾ രാമായണം ഒരു പ്രാവശ്യം വായിച്ചാലും 2 പ്രാവശ്യം വായിച്ചാലും പിന്നെയും വായിക്കുമ്പോൾ നമുക്കുള്ള അതിലെ ഒരേ കഥകൾ നമ്മൾ അതിലേക്ക് പതുക്കെ നമ്മളെ കൊണ്ടുപോകുന്ന പോലെ നമുക്ക് തോന്നും അല്ലെ. പ്രത്യേകിച്ചും ഭഗവാന്, അതായത് ശ്രീരാമസ്വാമിയായ വനത്തിലേക്ക് പോണ രംഗങ്ങളൊക്കെ അത് എപ്പോഴും മനസ്സിൽ നമ്മൾ ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കും അല്ലെ. അത് നമ്മൾ ഒരു 10 പ്രാവശ്യം വായിച്ചാലും ആ സമയത്ത് വരുന്ന ആ ഫീലിങ്സ് നമ്മൾ അതേപോലെ തന്നെ നിലനിൽക്കും. അത് 5 വർഷം വായിച്ചു കഴിഞ്ഞാൽ 2 വർഷം കഴിഞ്ഞ് എപ്പോഴും വായിച്ചാലും അതാണ് ശരിക്കും ഭഗവാന്റെ ലീല എന്ന് പറഞ്ഞത്, അതാണ് ശരിക്കും ആത്മീയത എന്ന് പറഞ്ഞത്. അങ്ങനെ അതാണ് ഭഗവാനായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ആനന്ദം ലഭിക്കണം. നമ്മൾ എന്നും ഭഗവാനെ പൂജിക്കുന്നുണ്ട് അല്ലെ. നമ്മൾ ഒരു ഭക്ഷണം തന്നെ എന്നും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ടേസ്റ്റ് നഷ്ടപ്പെടും. പക്ഷെ ഭഗവാനെ നമ്മൾ എന്നും പൂജിക്കണം, എന്ത് കാര്യങ്ങളും ചെയ്യുമ്പോഴും ആ ആനന്ദം സമയത്ത് വീണ്ടും നമുക്ക് ലഭിക്കും. അതാണ് ശരിക്കും ഭൗതിക ആനന്ദവും ആത്മീയ ആനന്ദവും തമ്മിലുള്ള ഡിഫറൻസ്. അതേപോലെ തന്നെ ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലും, ഈ കീർത്തനം ഇപ്പൊ ഇന്ന് മാതാജി ഇന്നും ചൊല്ലി നാളെ പാടണമെങ്കിൽ നമുക്ക് ആ ആനന്ദം നമുക്ക് ലഭിച്ചിരിക്കും. കാരണം അത് ഭഗവാനായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ്. അത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതും പറഞ്ഞു തരണമെന്ന് വെച്ചാൽ നമ്മള് ഇതിനൊക്കെ ഒരു അവബോധം ഉണ്ടെന്നാണ് പറയണം. നമ്മൾ അതും പറയണമെന്ന് വെച്ചാൽ നമ്മള് ഇതേപോലെ തന്നെ നമുക്ക് കീർത്തനങ്ങൾ കേൾക്കേണ്ടത് ഭക്തന്മാരുടെ ഉള്ളിൽ നിന്നായിരിക്കണം. അപ്പൊ അത് നല്ല ഭക്തന്മാരിക്കുന്ന കേൾക്കുമ്പോ അതും നമ്മളായിട്ട് ഇന്റർ കണക്ട് ചെയ്യുന്നതാണ് പറയുന്നത്. ഈവൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കീർത്തനങ്ങൾ രചിച്ചിട്ടുള്ള ആരാണെന്നും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ വ്യക്തികളാണ്, അത് ഭക്തരല്ലാത്ത വ്യക്തികളാണ് ആ കീർത്തനങ്ങൾ അവർക്ക് എഴുതാൻ പറ്റില്ല. അവര് ഫീലിംഗ് സോങ് അതിനോട് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അവരെ അവബോധത്തിന് ആയ കീർത്തനങ്ങളിൽ കണക്ട് ചെയ്യാനുള്ള ഇതുണ്ടെന്നാ പറയുന്നത്. അപ്പൊ നമ്മളെപ്പോഴും അങ്ങനത്തെ അത്തരം ആചാര്യന്മാര് രചിച്ച കീർത്തനങ്ങൾ കേൾക്കണം എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ കേൾക്കുമ്പോ അവരെ അവബോധം നമുക്കറിയാത്ത ഒരു ലോകം നമ്മൾ ചുറ്റുപാടും ഉണ്ടല്ലേ, അത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാല് നമുക്കറിയാം ആ അവബോധത്തിന്. അതാണ് ശരിക്കും പറഞ്ഞ ജ്യോതിഷം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചിന്തിക്കുന്നതിന്റെ അപ്പുറമാണ് ശരിക്കായിട്ടുള്ള ജ്യോതിഷം. നമ്മളിപ്പോ എല്ലാവരും ആ ജ്യോതിഷത്തിൽ ലെവലുള്ളവരല്ല. നമുക്കറിയാം നമ്മളെല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് ജ്യോതിഷത്തിൽ അത്രയും വിശ്വാസമുള്ളവര് അല്ലെങ്കിൽ അത്രയും പാണ്ഡിത്യമുള്ളവര് നമ്മളെല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് നമുക്ക് നമ്മളെ ജാതകങ്ങളിലൊക്കെ കാണാൻ പറ്റും. നമുക്ക് കുറെ കാര്യങ്ങൾ നമ്മൾ പറയും, ചിലർ 100% അതായിരിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മളെ സഞ്ചിത കർമ്മങ്ങളൊക്കെ ഇങ്ങനെ ആയിരിക്കും, അത് പണ്ടേ കുട്ടി അതിന്റെ കാൽക്കുലേഷൻ ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പൊ ഇത് എന്ത് സംഭവിക്കും, അത് സംഭവിച്ചിരിക്കും അവിടെ. കാരണം നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യും,
അല്ല കഴിഞ്ഞ ജന്മം, അതിന് നമ്മളെ ജന്മജന്മാന്തരമായിട്ടുള്ള കർമ്മങ്ങളായിട്ട് അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ പോകുന്നുള്ളത് അവർക്കറിയാം. അപ്പൊ അതിനനുസരിച്ച് കാര്യങ്ങൾ ഈ ജന്മത്തിൽ ചെയ്യും. അതിന് പറഞ്ഞ ഈ ജന്മത്തിൽ നമ്മള് ആസുര്യമായ സ്വഭാവങ്ങൾ കാത്തു സൂക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ അതിനനുസരിച്ച് കുടുംബങ്ങളിലായിരിക്കും നമുക്ക് ലഭിക്കുക. അല്ലെങ്കിൽ നമ്മ സാത്വികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ അതേപോലത്തെ സാത്വികമായിട്ട് കുടുംബങ്ങളിൽ വരും. അപ്പൊ അവിടുത്തെ കുടുംബത്തിന്റെ പാശ്ചര്യം സാഹചര്യം ഇതിനൊക്കെ ലിങ്ക് ചെയ്തിട്ട് ശരിക്കും ജാതകങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അപ്പൊ നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറത്താണ് ശരിക്കും ആത്മീയ ലോകം. അപ്പൊ അതിനേലപ്പുറത്താണ് ഭഗവാന്റെ ലോകം. അപ്പൊ അത്രയും കോംപ്ലിക്കേറ്റഡ് ആണ് ഈ കാര്യങ്ങൾ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യം ആത്മീയ ലോകത്തിലേക്ക് കടക്കാനുള്ള വഴി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഭൗതിക ആനന്ദത്തിൽ നിന്ന് വിട്ടിട്ട് നമ്മൾ ആത്മീയ ആനന്ദം ലഭിക്കണം. അപ്പൊ ആത്മീയ ആനന്ദം ലഭിക്കുന്നതിന് വേണ്ടി ഭഗവാന്റെ കഥകൾ, അതാണ് നമ്മൾ തീർച്ചയായിട്ടും ഭാഗവതം, ഭഗവത്ഗീത അല്ലെങ്കിൽ ഭഗവാന്റെ ബാക്കിയുള്ള പുരാണങ്ങളും കാര്യങ്ങളും നമ്മൾ വായിക്കണം എന്ന് പറഞ്ഞത്. അതൊരു ആത്മീയ ആനന്ദമാണ്. അത് ഭഗവാനായിട്ട് കണക്ട് ചെയ്യാനാണ്. അതും പറഞ്ഞ ഭാഗവതം എന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ ഒരു പുസ്തക രൂപത്തിലുള്ള അവതരണം എന്ന് പറഞ്ഞ ഭഗവാൻ. അതും ശരിക്കും നമ്മള് ചെറുപ്പത്തിൽ അറിയാം, ബുക്ക് കണ്ട തൊട്ട് നിറയ്ക്കുന്നത്. കാരണം അത് നമ്മളെ ചിന്താഗതിയില് അത് ഭഗവാനാണ് അല്ലെ, ഭഗവാൻ അവതരിക്കണാണ് ഭാഗവതായിട്ട്. അപ്പൊ അങ്ങനത്തെ കാര്യം. അപ്പൊ അതില് നമ്മള് ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞ, അതില് നമ്മൾ ആനന്ദം നമുക്ക് ലഭിക്കും. മറ്റുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും നോവല് വായിച്ചു കഴിഞ്ഞാൽ ഒരു 2 പ്രാവശ്യം വായിക്കുമ്പോൾ ബോറടിക്കും. പക്ഷെ ഭഗവാന്റെ ലീലകൾ നമുക്കറിയാം, ഭഗവാന്റെ ചരിത്രം, ഭാഗവതം തന്നെ അല്ലെങ്കിൽ ഭഗവാന്റെ ചരിത്രങ്ങൾ നമ്മൾ 10 പ്രാവശ്യം വായിച്ചാലും പിന്നെ നമുക്ക് വായിക്കാൻ തോന്നും. പിന്നെ അതിൽ നമ്മൾ ആനന്ദം ലഭിക്കും. ഇത് തന്നെയാണ് അതിന് പറഞ്ഞത്. അങ്ങനെ പരസ്പരം സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് ബോധദീപ്തരാകുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും ലഭിക്കും എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ആധ്യാത്മിക ഭക്തിയുദ്ധ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ബീജഭാവത്തോടെ ചൈതന്യമാപ്ര, അതായത് ഒരു ബീജമായിട്ടാണ്. അത് നമ്മളെ ഭക്തിയുദ്ധ സേവനം എന്ന് പറയുമ്പോൾ നമ്മളെ ഹൃദയത്തിൽ ഒരു ബീജാവസ്ഥയാണ് ശരിക്കും പറഞ്ഞത് അല്ലെ. പരമദിവ്യത്വ പുരുഷൻ നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പൊ നമ്മളെ ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലാണ്. അതിനൊരു ബീജത്തിനെ നമ്മള് ചൈതന്യ മഹാപ്രഭു ഉപമിച്ചിട്ടുള്ളത്. അപ്പൊ ഈ വിശ്വത്തിലെ ഗ്രഹയുദ്ധങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ നിന്ന് നന്നേ കുറച്ചു പേർക്ക് ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തി സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു ബഹുനാം ജന്മനമന്തി എന്ന് പറയുമ്പോൾ അത്തരം ജന്മങ്ങൾക്ക് ശേഷമായിരിക്കും നമുക്ക് അങ്ങനത്തെ ഗുരുമാരെ കണക്ട് ചെയ്യാനുള്ള ഒരു ഭാഗ്യം കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അത്രയും ദുർലഭമാണ് അല്ലെ ഭക്തനാവാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ, അങ്ങനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ നമുക്ക് അതിന്റെ ഒരു പറയില്ല, ഒരു വിത്തിട്ട് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചു കൊടുക്കാന്നുള്ള ആ ലെവലിലേക്ക് നമ്മൾ ഉയർന്നെന്ന് പറയുന്നത്. ഒരു വിത്ത് എന്ന പോലെ ഈ ഭക്തിയുദ്ധ സേവനം ജീവശക്തിയുടെ ഹൃദയത്തിൽ ബീജം നട്ടതിന് ശേഷം ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ട് കേട്ടുകൊണ്ടിരുന്ന ആ വിത്ത് മുളച്ചു വരും. അതായത് നമുക്കായി ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാല്, നമുക്കൊരു കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആ കണക്ഷൻ അതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിതില് ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ്. അപ്പൊ മന്ത്രങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും അതായത് ഭഗവാന്റെ നാമങ്ങൾ നമ്മൾ ഉച്ചരിച്ച് നമ്മുടെ ആയ വിത്തിനെ നമ്മൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് അതിനെ വളർത്തിയെടുക്കാന്നാണ് പറയണത്. അതിന് ഒരു വിത്ത് പതിവായി നനച്ചുകൊണ്ടിരിക്കുന്നത് പോലെ ഭക്തിയുദ്ധ സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരമവ്യോമത്തിലെ ബ്രഹ്മജ്യോതിഷോളം എത്തും. അതിന് പരമവ്യോമം എന്ന് പറയുന്നത് ഭഗവാന്റെ ആത്മീയ ലോകം, അതിന്റെ ചുറ്റുള്ള ആ പ്രകാശം, ആ ജ്യോതി, ആ ലെവൽ വരെ എത്തുന്ന പറയുന്നത്. നമ്മളിപ്പോ ഒരു ചെടി വളരുന്ന വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ആത്മീയമായിട്ടുള്ള ഭക്തിയുദ്ധ സേവനം വളരുന്ന വെച്ച് കഴിഞ്ഞാൽ ആ ലെവലിലേക്ക് നമ്മൾ എത്തുന്ന പറഞ്ഞു. പിന്നെ ആ പരമവ്യോമത്തിൽ അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന് പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളം ഉയരുന്നു. അവസാനമായിട്ട് കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പൊ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളാണ് ശരിക്കും നമ്മളെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറഞ്ഞു. അവിടത്തോളം ഉയരുന്നതാണ്. അപ്പൊ പരമവ്യോമത്തിന് അപ്പുറത്താണ് ഭഗവാന്റെ ലോകം എന്ന് പറഞ്ഞു. അതിന് ഗോലോക വൃന്ദാവനം, അവിടത്തോളം നമ്മൾ ഉയരുന്നു. അതിന് ശരിക്കും ഭക്തി എന്ന് പറയുന്നത്. ഈ വിധത്തിലുള്ള ഒരു വിഷയത്തിൽ ക്രമേണ പൂക്കളും കായ്ക്കളും ഉണ്ടാകുന്നത് പോലെ ഭക്തി സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. അപ്പോൾ ശ്രവണ കീർത്തനങ്ങളാകുന്ന ജലസേചനം തുടർന്നു കൊണ്ടുവരണം. അപ്പൊ ശ്രവണനും കീർത്തനം എന്ന് പറഞ്ഞാൽ ജലസേചനത്തെ പോലെയാണ്. അത് ഒഴിച്ചാലോ എത്ര വലിയ ചെടിയാണെങ്കിലും എത്ര വലിയ മരമാണെങ്കിലും അതിന് പൂക്കളും ചെടികളും സ്ഥിരമായിട്ടുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അത് ഉണങ്ങിപ്പോകുന്ന പറയാം അല്ലെ. സാധാരണ ഇതിലറിയാം, നമ്മൾ എത്ര
എത്ര നല്ല ചെടികളാണെങ്കിലും നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവുന്ന ചെടികളാണെങ്കിലും അതിന് വെള്ളം ഒഴിച്ച് വളം കൊടുത്താൽ അതിങ്ങനെ എപ്പോഴും പൂച്ചിരിക്കും എന്ന് പറഞ്ഞ പോലെ ഭക്തിയുദ്ധസേനം അത് അല്ലെങ്കിൽ താഴത്തേക്ക് പോകും. നമ്മൾ അത് ചെയ്തിട്ടില്ലെങ്കിൽ ശ്രവണം കീർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ പണ്ട് നമ്മൾ താഴത്തേക്ക് പോകുന്നത് പറഞ്ഞു. അതിന് ചൈതന്യ ചരിതാമൃതം എന്ന് പറഞ്ഞത് ശരിക്കും ജലശാൻ തുടരുമാണ്. ചൈതന്യ ചരിതാമൃതത്തിൽ ഈ ലതയെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ ചൈതന്യ ചരിതാമൃതം എന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയാം, നമ്മൾ 22ാമത്തെ ഗുരുവായിട്ടുള്ള ചൈതന്യ മഹാപ്രഭുവിന്റെ ചരിത്രം, അതായത് ഭാഗവതം പോലെ തന്നെ ഭഗവാനെ പറ്റിയിട്ട് ആ ലീലകളും കാര്യങ്ങളും ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളും കാര്യങ്ങളും വിവരിച്ചിട്ടുള്ള ഒരു ബുക്ക് എന്ന് പറയാം നമ്മൾ, അല്ലെങ്കിൽ ആ ചരിതം, അതാണ് ചൈതന്യ ചരിതാമൃതം എന്ന് പറയുന്നത്. അപ്പൊ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 10. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. നമ്മുടെ ബുദ്ധിവിശേഷം എന്ന് പറയുമ്പോൾ ബുദ്ധിവിശേഷം എന്ന് പറയാം, അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഭക്തിയിലാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഇപ്പൊ ജ്ഞാനത്തിനോ കർമ്മയോഗത്തിനോ ഇമ്പോർട്ടൻസ് നമുക്ക് ഭക്തിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ ഭക്തി എങ്ങനെ പുരോഗമിക്കേണ്ടതെന്ന് ഭഗവാൻ പറഞ്ഞു തരും, അല്ലെങ്കിൽ അതിനുള്ള ബുദ്ധിവിശേഷം നമുക്ക് തരും. നമുക്ക് നമ്മൾ ആ ഭക്തിയിൽ ഉയരുമ്പോ അതിന് പറയുന്നത്, നമ്മൾ ഭഗവാന്റെ അടുത്ത് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ 10 ഇരട്ടി നമ്മളെ എത്തിക്ക് പറയുന്ന പോലെയാണ്. നമ്മൾ ചെയ്യേണ്ട ഭഗവാനോടുള്ള അത്തരം ഭക്തിയുത സേവനത്തിൽ നമ്മൾ ഏർപ്പെടുന്നതോടുകൂടി നമ്മൾ കൂടുതൽ കണക്ട് ആവാൻ വേണ്ടി നമ്മൾ എങ്ങനെ കൂടുതൽ കണക്ട് ആവും അതിനുള്ള കാര്യങ്ങൾ ഭഗവാൻ ചെയ്തു തരുന്നു. അതിന് നമ്മളെ ബുദ്ധി എന്ന് പറയുന്നത്. ശരിക്കും തന്നെ ഭക്തിയോഗത്തിന് നമുക്ക് ബുദ്ധിയോഗം എന്ന് തന്നെ പറയാം. കാരണം ഭക്തിയോഗവും ബുദ്ധിയോഗവും ഒന്ന് തന്നെയാണ്. ബുദ്ധിയോഗം എന്ന് പറയുന്നത് ഭഗവാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ബുദ്ധി ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുള്ളൂ. നമുക്കറിയാം ഇന്നത് ശരിയല്ല ഇന്നത് ശരിയാണ് നമുക്ക് മനസ്സിലാക്കുന്നത് നമ്മളെ ബുദ്ധിയാണ്. അപ്പൊ അത് ശരിയാണെന്ന് നമുക്ക് തോന്നുന്നത് ബുദ്ധി ഉള്ളതുകൊണ്ട് അതിന് നമ്മൾ കൃഷ്ണാവബോധം അല്ലെങ്കിൽ ഭക്തിയോഗം നമ്മൾ എടുക്കണം. അപ്പൊ അതിന് നമ്മുടെ ബുദ്ധിയോഗം എന്നും കൂടെ പറയും. അപ്പൊ അങ്ങനെ ഇല്ലെങ്കിൽ തന്നെ ഒരു ജീവാത്മാവ് ഭക്തിയുദ്ധ സേവനത്തിൽ മുന്നേറുമ്പോൾ അതിനെന്തെങ്കിലും കുറച്ച് കുറവും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യേണ്ടത് അതിനടക്കമുള്ള ബുദ്ധി ഭഗവാൻ പറഞ്ഞു തരുന്നെന്ന് പറഞ്ഞു. അതിന് പ്രേമഭക്തിയോടെ എന്നാ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. ഇത് നമുക്ക് ഇതിൽ ഫോട്ടോഗ്രാഫി കാണിച്ചിരിക്കുന്ന ധ്രുവ മഹാരാജാവിന്റെ കഥ അറിയാം. ധ്രുവ മഹാരാജാവിനും ഭഗവാന് പ്രാർത്ഥിക്കുന്നു മാത്രമേ അറിയുള്ളൂ. അതായത് അങ്ങനെ പറയുന്ന സമയത്ത് കാട്ടിലേക്ക് പോകുന്ന സമയത്താണ് അവരെ ഒരു മനസ്സിലുണ്ടായിരുന്നുള്ളൂ ഭഗവാന്റെ അടുത്ത് എത്തണം, ഭഗവാനെ കണക്ട് ചെയ്യണം, എനിക്ക് അത് മാത്രം ചിന്ത ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് എങ്ങനെയാണെന്ന് ധ്രുവ മഹാരാജന് അറിയില്ലായിരുന്നു. അങ്ങനെയാണ് നാരദമുനിനെ കണ്ടുമുട്ടുന്നത്. നാരദമുനി ആ മന്ത്രം ഉപദേശിക്കുന്നതും അങ്ങനെ ധ്രുവ മഹാരാജ ഭഗവാന്റെ അടുത്ത്. അതിന് പറഞ്ഞ ആ ബുദ്ധി ആഗ്രഹം നിൽക്കുന്നുണ്ടെങ്കിൽ ആ ബുദ്ധി ഞാൻ നൽകുന്ന ഈ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവുണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാനുതകുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണനെ അന്തര്യാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു. അങ്ങനെ ആ ഭക്തനും അവസാനത്തെ പ്രയാസം കൂടാതെ ഭഗവാനെ എത്തിച്ചേരാനിട വരുന്നു. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയുമാണ് ആവശ്യമായ യോഗ്യത. ഭക്തന്റെ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം, അത് പ്രേമപൂർവമാവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവാചനം ഏർപ്പെട്ടിരിക്കൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിയും ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ആക്ടിവിറ്റീസ് എന്തായാലും ചെയ്തുകൊണ്ടിരിക്കണം. അത് നമ്മൾ പറയും തപസ്യ അല്ലെങ്കിൽ സാധന എന്ന് പറയുന്നത് അതാണ്. നമ്മൾ എപ്പോഴും ആത്മീയ കാര്യങ്ങളിൽ നമ്മൾ എപ്പോ പറയുമ്പോൾ സാധന എന്നുള്ളൊരു വേർഡ് നമ്മൾ എപ്പോഴും കൂട്ടിച്ചേർക്കാറുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ അത് ചെയ്യണം, ഡെയിലി അത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കണം. അങ്ങനെ ചെയ്യുന്ന സമയത്തിന് നമ്മൾ അതിന് കഴിഞ്ഞ ഇതിൽ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞത്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഭൗതിക രോഗം പിടിപെട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എന്തൊരു കൽക്കണ്ടം കൊണ്ട് തന്നാൽ അത് കയ്പായിട്ട് തോന്നുന്നു പറഞ്ഞു. അതിന്റെ മരുന്ന് അതിന് നമ്മളെ നാമജപം അല്ലെങ്കിൽ നമ്മളെ സാധന എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചെയ്യാം. അത് പിന്നീടാണ് അതിന് ടേസ്റ്റ് വരുന്നെന്ന് പറഞ്ഞു. അപ്പൊ അത് തരുന്നത് ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ കണക്ട് ചെയ്യിക്കണാണ്. അതാണ് പറഞ്ഞത്. അത് പ്രേമപൂർവ്വം അതിന് പറഞ്ഞത്
അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ സേവനം സാധനം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ അയാൾ പുരോഗതിക്കും ഭഗവത്സന്നിധിയിൽ പോകുന്നതിനുള്ള അവസരം കൃഷ്ണൻ നിലനിൽക്കും. അപ്പൊ നമ്മൾ കൺസിസ്റ്റൻസി എന്ന് പറയില്ല, അതായത് സ്ഥിരമായിട്ട് നമ്മൾ അത് ചെയ്യണം. നമ്മൾ ഒരു മാല ജപിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ ഒരു മാല ജപിച്ചുകൊണ്ടിരിക്കുക, അല്ലാണ്ട് ഒരു ദിവസം ഒരു മാലയും ഒരു ദിവസം 5 മാല ഒരു ദിവസം ചെയ്യാതിരിക്കുക, അതല്ല എന്റെ സിസ്റ്റം. നമ്മ ഒരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ അർത്ഥം നമ്മൾ അത് ഭഗവാനായിട്ട് ഒരു പ്രോമിസ് കൊടുത്ത പോലെയാണ്. ആ പ്രോമിസ് നമ്മൾ ഫുൾഫിൽ ചെയ്യണം. അതിന് നമ്മൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ മാറ്റി നിർത്തണം. അത്രയും നമ്മളൊരു ദൃഢനിശ്ചയം നമുക്ക് ഉണ്ടായിരിക്കണം. അതിന് അല്ലെങ്കിൽ ഇന്ന് എനിക്ക് കുഴപ്പമില്ല, ഇന്ന് ചെയ്യാം, ഇന്ന് 10 മാല ജപിക്കുക, അല്ലെങ്കിൽ ഇന്ന് ചെയ്യണ്ട, ഇന്ന് പൂജിക്കണ്ട, അങ്ങനെയല്ല. നമ്മൾ അത് ചെയ്യുന്ന കാര്യം നമ്മൾ ഒന്നുണ്ടെങ്കിൽ അത് ഒന്ന് പറയാം. പഠിക്കും മര്യാദയ്ക്ക് നമ്മൾ ക്ലാസ്സിലൊക്കെ പറഞ്ഞല്ലേ, പഠിക്കും മര്യാദയ്ക്ക് പഠിക്കാന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യം കറക്റ്റ് ആയിട്ട് അത് ഭഗവാനായിട്ട് ആരും നമ്മളിപ്പോ നമ്മള് പൂജിച്ചില്ലെങ്കിലും ആരും നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കാനും പറയാനും ഇല്ല, അല്ലെ? അത് ഭഗവാനും നമ്മളായിട്ട് മാത്രമേ കണക്ഷൻസ് ഉള്ളൂ. ഭഗവാൻ മാത്രമേ അറിയണുള്ളൂ. ഭഗവാൻ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആയതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന അടക്കം ഭഗവാൻ മനസ്സിലാവും. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മളത് ആ ചിന്തേനടക്കം നമ്മൾ മാറ്റം വരുത്തണം എന്ന് പറഞ്ഞു. അതാണ് പറയണത്. നമ്മള് ഒന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അത് കണക്കാണെങ്കിൽ കണക്കിനനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവത് സന്നിധി പോകാനുള്ള അവസരം കൃഷ്ണൻ നൽകുന്നു പറഞ്ഞു. അതാണ് അപ്പൊ നമ്മൾ അതിന് കണക്ട് ആവാൻ വേണ്ടി പറയണത്. ഒരു അധ്യാത്മ ഗുരു ഉണ്ടായാലും ഒരു അധ്യാത്മ സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഒരാൾക്ക് ഇല്ലെങ്കിൽ, കാരണം ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവില്ല. ആത്മീയ സംഘടനയിൽ കയറിയാൽ ഈവൻ ഗുരുവിന് കിട്ടിയാലും ചിലപ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. പക്ഷെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തരുന്ന പറയുന്നത്. അത് നമ്മുടെ സംഘടനയിൽ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. ചില കാര്യങ്ങൾക്ക് നമുക്ക് ഭയങ്കര സംശയം എങ്ങനെയായിരിക്കും ചെയ്യേണ്ടത്. പക്ഷെ ആ സമയത്തായിരിക്കും ആരെങ്കിലും വിളിച്ചിട്ട് നമുക്ക് പറയാം, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും കണക്ട് ആയിട്ട് നമുക്ക് പറയാതെ ആദ്യം നമ്മളോട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം അത് ഭഗവാന്റെ കാര്യങ്ങൾ ഇന്റർലിങ്ക് ആയിട്ട് വരുന്നത് കാണാം. അതെന്ന് പറഞ്ഞാൽ ഭഗവാൻ അതിന്റെ ഒരു ബുദ്ധി നമുക്ക് മുന്നേറാനുള്ള ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾ കൃഷ്ണ അന്തേനാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു പറയുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 11. തേഷാമേവാനുകമ്പാത്തം അഹമജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്തു ജ്ഞാനദീപേന ഭാസ്വത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റും. തമസ് എന്ന് പറയുന്നത് നമുക്ക് ഇരുട്ടെന്നറിയാം. അപ്പൊ ജ്ഞാനദീപം കൊണ്ട് ഭഗവാൻ ഹൃദയസ്ഥനുള്ള കാരണം കൊണ്ട് ഭഗവാനെ നമ്മൾ വിളിക്കുമ്പോ ഭഗവാൻ ആ ജ്ഞാനദീപം കൊണ്ട് നമ്മുടെ തമസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ജ്ഞാനത്തെ മാറ്റുന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളെപ്പോഴും ഭഗവാനെ വിളിക്കണം പറഞ്ഞത് അല്ലെ? നമ്മൾ ആ ഭക്തിയുദ്ധ സേവനം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം എന്നാണ് പറയുന്നത്. അതിനൊരു ഉദാഹരണം ഇതേപോലെ തന്നെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈതന്യ മഹാപ്രഭു ബനാറസില് ഇതുപോലെ തന്നെ അവിടുത്തെ ഏറ്റവും വലിയ പ്രശസ്തനായ ഒരു ജ്ഞാനി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് പ്രകാശാനന്ദ സരസ്വതി. അദ്ദേഹം ഇതേപോലെ തന്നെ ജ്ഞാനോപദേശങ്ങൾ നമ്മളെ ചൈതന്യ മഹാപ്രഭുവിനോട് പറയുന്ന ഒരു രംഗാണ്. ആ രംഗത്തിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വികാരജീവിയെ പോലെ ഇങ്ങനെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചിട്ട് എന്ത് കാര്യം എന്നാണ് ചോദിക്കുന്നത്. കാരണം ശരിക്കും പ്രകാശാനന്ദ സരസ്വതിക്ക് അറിയാം ഇദ്ദേഹം വളരെയധികം, അതായത് ചൈതന്യ മഹാപ്രഭു അത്രയും കഴിവുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ഇങ്ങനെ ഹരേ കൃഷ്ണ മഹാമന്ത്രം മാത്രം ജപിച്ചിട്ട് നീ എന്താണ് ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോ ആ സമയത്ത് പറയുന്നുണ്ട് ചൈതന്യ മഹാപ്രഭു പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഗുരുനാഥൻ എന്നെ നോക്കിയപ്പോ മനസ്സിലായി എനിക്ക് ഇങ്ങനത്തെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവില്ലാന്നും അത് കാരണം കൊണ്ട് നീ ഇത്ര മാത്രം ചെയ്താൽ മതി. അപ്പൊ നമ്മൾക്ക് ഇത്രയും മനസ്സിലാക്കി നമ്മൾ അത്രയും ലെവലിലുള്ള താഴെയുള്ള വ്യക്തികളാണ്. അപ്പൊ നമുക്ക് പല വൈദികമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ആ ലെവലിലേക്ക് ഉയരാനുള്ള കഴിവ് നമുക്കില്ല. നമ്മൾ ആത്മീയമായിട്ട് അത്രയും താഴ്ന്ന ലെവലാണ്. അപ്പൊ എത്രയും താഴ്ന്ന ലെവലിലുള്ള വ്യക്തികൾക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ള രീതിയിൽ ഉയരാന്ന് പറഞ്ഞ ഈ ഒരു മാർഗം മാത്രമേ ഉള്ളൂ എന്നാണ് ചൈതന്യ മഹാപ്രഭു ഇൻഡയറക്റ്റ് ആയിട്ട് പ്രകാശാനന്ദ സരസ്വതിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ബാക്കിയുള്ള ആത്മീയ കാര്യങ്ങൾ അത്രയും ബുദ്ധിമുട്ടാണ്. അത് സാധാരണക്കാരൊക്കെ സംബന്ധിച്ച് അത് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നമ്മളെ മഹാമന്ത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് സമയത്തൊക്കെ നമുക്ക് ജപിക്കാം. അതിന് പ്രത്യേക സമയമോ കാലോ ദേശമോ ഒന്നുമില്ല. പക്ഷെ മറ്റുള്ള വൈദിക ഗ്രന്ഥങ്ങൾ
ഗ്രന്ഥങ്ങളും വൈദികമായിട്ടുള്ള പല മന്ത്രങ്ങളും ഉരുവിടുന്നതിനും അതിന്റെ കാര്യങ്ങൾ ചെയ്തതിനും വളരെ ചിട്ടകളുണ്ട് അല്ലെ. ആ ചിട്ടകളിൽ കൂടിയേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിനനുസരിച്ച് അതിന്റെ ഇത് കിട്ടുള്ളൂ. പക്ഷെ ആ മഹാമന്ത്രത്തിന് മാത്രം ആ ഒരു പവർ ഉണ്ട്. അതാണ് ശരിക്കും ഭഗവാൻ അത് കലിയുഗത്തിലുള്ള വ്യക്തികൾ, കാരണം കലിയുഗത്തിലുള്ള എല്ലാ മനുഷ്യവർഗങ്ങളും പ്രത്യേകിച്ച് അവർക്ക് ഇങ്ങനെ ചിന്തിക്കുന്നത് തന്നെ ഒരു മാലിന്യമാണ്, പിന്നല്ലേ ചെയ്യണ പ്രവൃത്തി. അത്രയും പ്രശ്നം കലിയുഗത്തിന് പ്രത്യേകത അതാണല്ലേ. നമുക്കറിയാം കലിയുഗത്തില് ഈ ഒരു ധർമ്മ സത്യോ യാതൊന്നില്ലാത്ത ഒരു അവസ്ഥയാണ്. എല്ലാവരും മത്സര മനോഭാവമാണ്, അധർമ്മമാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് ചെന്നിട്ട് ഇങ്ങനത്തുള്ള ധാർമ്മിക കാര്യങ്ങൾ ചെയ്യാനും പ്രവർത്തിക്കാനൊന്നും പറ്റില്ല. അപ്പൊ അവിടെ ഏറ്റവും പറ്റിയ മരുന്ന്, ഇപ്പൊ ചില സ്ഥലത്ത് ചില അസുഖങ്ങൾ പിടിപെട്ട് കഴിഞ്ഞാൽ മരുന്ന് കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ അവിടെ ചെന്നിട്ട് നിങ്ങൾ ഹൈജീനിക് ആയിരിക്കണം, അതായിരിക്കണം, ഇതായിരിക്കണം അവിടെ പറഞ്ഞു. അതൊക്കെ ശരിയാണ്, അതൊക്കെ ചെയ്താൽ ഏറ്റവും ബെറ്റർ ആണ്. പക്ഷെ ഇമ്മീഡിയറ്റ് ആയിട്ട് അതിന്റെ ആ മെഡിസിൻ കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ. ആ മെഡിസിൻ ശരിക്കും ഇത് പറഞ്ഞത് അതിന് അത് കൊടുത്താൽ ആളൊന്ന് ലെവലായിട്ട് വന്നിട്ട് പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അതിനായി ഫസ്റ്റ് നമ്മൾ മഹാമന്ത്രം ജപിക്കുന്നതുകൊണ്ട് നമ്മളെ ഉള്ളിലുള്ള മാലിന്യങ്ങൾ അകരണം. പിന്നെ നമുക്ക് ശുദ്ധ കിട്ടുമ്പോൾ സത്വഗുണത്തിൽ വരും, നമ്മൾ പല കാര്യങ്ങൾ ചെയ്യും. അതൊക്കെ അതിന്റെ ഇങ്ങനെ ബൈ പ്രൊഡക്ട്സ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കും. അപ്പൊ അതാണ് പറഞ്ഞത് ഈ അത്രയും ഇമ്പോർട്ടൻസ് ആണ്. അതാണ് ജ്ഞാനദീപം കൊണ്ട് അവിടെ അജ്ഞാനജന്യമായ തമസിനെ ഞാൻ അകറ്റും എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാനായിട്ടുള്ള അത് പറയാം, നമ്മൾ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസുഖം മാറുന്നുള്ള മൈൻഡ് നമുക്ക് ഉണ്ടാവണം. അല്ലെങ്കിൽ അപ്പോഴും നമ്മളെ മരുന്ന് കഴിക്കുള്ളൂ. അത് തന്നെ ഒരു വിശ്വാസമാണ്. അപ്പൊ നമ്മൾ എന്താ ഒരു ഡോക്ടറെ വിശ്വസിക്കണം, ആ ഡോക്ടർ എന്തായാലും അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു വ്യക്തിനെ ആള് തരുന്ന മരുന്ന് കറക്റ്റ് ആണെന്ന് നമ്മളൊരു വിശ്വാസമാണ്. അത് കാരണം നമ്മൾ വിശ്വസിക്കണം. അല്ലെങ്കിൽ അപ്പുറത്തുള്ള ഒരാള് നമുക്ക് മരുന്ന് എടുത്ത് തന്നെ നമ്മൾ കഴിക്കില്ല. കാരണം ആയ വ്യക്തിനായ മെഡിസിൻ ആയ ഡിപ്പാർട്ട്മെന്റിന് നമ്മൾ അത്രയും വിശ്വസിക്കും. അതേപോലെ തന്നെ ഭഗവാനെ വിശ്വസിച്ച് ഭഗവാൻ പറഞ്ഞ മന്ത്രം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകത്തിലെത്താം. അല്ലെങ്കിൽ നമ്മൾ ഈ അസുഖം സംസാര സാഗരമാകുന്ന മലിനമായിട്ടുള്ള ഇത് നമുക്ക് മാറ്റിക്കഴിയാൻ പറ്റുന്നതാണ് ഭഗവാൻ ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്. ജീവിതത്തിന് വേണ്ടുവന്ന ഭൗതിക ആവശ്യങ്ങൾക്ക് പറ്റി ഭഗവാൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിൽ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴിയും ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരുവാൻ കഴിയും. ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവ്വതും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തേച്ച് മുക്തനാകുന്നു. അപ്പൊ നമുക്കറിയാം, ശരിക്കും പറഞ്ഞ ഭൗതിക ലോകത്തിൽ ശുദ്ധി അശുദ്ധി എന്ന് പറഞ്ഞ സംഭവം ഇല്ല എന്ന് പറഞ്ഞു. അതിന് നമ്മൾ ചെറിയ എക്സാമ്പിൾ. അപ്പൊ എല്ലാതും മാലിന്യമാണ്. നമുക്ക് മാലിന്യം തോന്നുന്ന ചില ജന്തുക്കൾക്ക് അവർക്ക് വളരെ ഏറ്റവും നല്ല വസ്തുവായിട്ടാണ് തോന്നുന്നത് അല്ലെ. അപ്പൊ നമ്മളെ അതാണ് അത് ശുദ്ധം അശുദ്ധം ഒക്കെ നമ്മുടെ കാൽപ്പനികമാണ്. കാരണം ഈ ഭൗതിക ലോകം തന്നെ ശരിക്കും മാലിന്യാണ്. നമ്മളെ ഇപ്പൊ ഞാൻ പറയാം, നമ്മളെ ശരി മറ്റുള്ളവരെ തെറ്റായിരിക്കും, മറ്റുള്ളവരുടെ തെറ്റ് നമ്മളെ ശരിയായിരിക്കാം. അതൊക്കെ നമ്മളെ കാൽപ്പന്യം. നമ്മളെ അങ്ങനെ നോക്കുമ്പോൾ ഈ ലോകത്തിൽ ശരി തെറ്റൊന്നും നമുക്ക് പറയാനേ പറ്റില്ല. ഒരാളെ ശരി മറ്റുള്ളവരെ തെറ്റായിരിക്കും. ഇപ്പൊ നമ്മളെ എക്സാമ്പിൾ, നമ്മൾ ഇന്റർനാഷണൽ നടക്കുന്ന വാറുകൾ, അതൊക്കെ നമ്മൾ നോക്കിയാൽ ഒരാളെ ശരി ഒരാളെ തെറ്റ്, ഏതാണ് ശരി? അത് നമ്മൾ ഉണ്ടാക്കിയ നിയമങ്ങളാണ് അതല്ലേ. ആ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയമങ്ങളാണ്, ഭൗതികമായിട്ടുള്ള നിയമം. അത് ഭഗവാന്റെ നിയമമല്ല. അതെന്ന് പറഞ്ഞത് ഭഗവാൻ എന്ന് പറഞ്ഞത് ധർമ്മം എന്ന് പറഞ്ഞത് ഭഗവാനാണ് ധർമ്മം, അല്ലാണ്ട് മറ്റുള്ള ധർമ്മം. അതിന് ഭഗവാൻ ധർമ്മം സർവ ധർമ്മത്തോ വിട്ടുപോയി, സോറി അവയുടെ ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ആ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എപ്പോഴും ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും സർവ്വതും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. അത് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ചെയ്യുന്നതോടുകൂടി നമ്മുടെ മാലിന്യങ്ങൾ അകലുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ മനഃശുദ്ധീകരിക്കുകയും നമുക്ക് ഭൗതികതയല്ല നമ്മുടെ സന്തോഷം നമുക്ക് മനസ്സിലാവും. അവിടെയാണ്. അല്ലാണ്ട് നമ്മുടെ ഭൗതിക ക്ലേശങ്ങൾ തീരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പ്രശ്നങ്ങൾ തീരുകയെന്നല്ല. നമ്മുടെ പ്രശ്നങ്ങളെ നമ്മളെ പ്രശ്നങ്ങൾ അല്ലാതായി മാറുന്നു. ഒരാൾ നമ്മളെ അപമാനിക്കുക ചെയ്യുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞാൽ അതിനോട് നമുക്ക് വലിയ അറ്റാച്ച്മെന്റോ ഡിറ്റാച്ച്മെന്റ് ഇല്ലാത്തൊരവസ്ഥ വരും അല്ലെ. നമ്മുടെ ഭൗതിക ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ക്ലേശങ്ങളാണ് എല്ലാവരും. 100% കാര്യം നമ്മൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ. അത് നമുക്ക് മാറി കിട്ടുന്ന പറഞ്ഞു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരാൻ പോകുന്ന കർമ്മങ്ങളല്ല, നമുക്ക് അപ്പോഴത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അതിനോട് ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാത്ത അല്ലെങ്കിൽ ഡിറ്റാച്ച്മെന്റ് ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നീങ്ങിപ്പോകണം. അതാണ് ഭഗവാൻ പറഞ്ഞ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്ന് എല്ലാം തികച്ചും മുക്തനാകുന്നു പറയുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 12-13. അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭും
ആഹുസ്ത്വാം ഋഷയഃ സർവേ ദേവർഷിർനാരദസ്തഥാ അസിതോ ദേവലോകോ വ്യാസ സ്വയം ചൈവ ബ്രവീഷി മേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായ നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. സനാതനും അഭൗതികനും ആദിപുരുഷനും അജ്ഞനും മഹാനും അങ്ങനെ ദേവർഷിയായ നാരദൻ, അസിദ്ധൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷികളും മുന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ ഇതിൽ പറഞ്ഞെന്ന് വെച്ചാൽ ദേവർഷികളാണ്. നാരദൻ, അസിദ്ധൻ, ദേവലൻ, വ്യാസൻ ഇവരെല്ലാവരും പറഞ്ഞത് ഭഗവാൻ പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് പറയുന്നു. അപ്പൊ നമുക്കറിയാം, നമ്മൾ എന്തൊരു കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് അതായത് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് കേൾക്കുമ്പോഴോ നമുക്കത് വിശ്വസിക്കാൻ പറ്റുള്ളൂ, അല്ലെ? അപ്പുറത്ത് ഒരാൾ പറഞ്ഞതല്ല, ഇവന് പേപ്പറിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്തു, അപ്പൊ ഓക്കെ. അല്ലെങ്കിൽ നമുക്ക് അതിന്റെ ഒരു പ്രമാണിതത്വം നമുക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ അതിന് പറഞ്ഞത് ദേവർഷികളായ നാരദൻ, അസിദ്ധൻ, ദേവൻ, വ്യാസൻ ഇവരൊക്കെ പറഞ്ഞിട്ടുള്ളത് ഭഗവാൻ എന്ന് പറയുന്നത് ശരിക്കും പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ശരിക്കും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. അത് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ പറയണം. അത് ഭഗവാൻ അർജുനൻ പറയുന്നതൊക്കെ നമുക്ക് വേണ്ടിയാണ്, അല്ലാണ്ട് അർജുനത്തിന് ഒരു സംശയമില്ല. അപ്പൊ നമ്മളോട് പറഞ്ഞത് എവിടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഋഷീശ്വരന്മാരെ അടക്കം പറഞ്ഞിട്ടുണ്ട് ഇതല്ലാതെ. അതായത് നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും അതേ തന്നെ ഉപനിഷത്തുകളിൽ ഇതിൽ എല്ലാത്തിലും വരുന്ന എല്ലാ മഹർഷിമാരുണ്ട്, എല്ലാത്തിലും വരുന്നതാണ് ഇവരെല്ലാവരും, അല്ലെ? അതായത് നാരദനായാലും വ്യാസനായാലും അസിദ്ധനായാലും ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്തർഷികൾ എല്ലാത്തിലും വരുന്നതാണ്. അവര് പറഞ്ഞിട്ടുണ്ട് ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ. അതാണ് നമ്മൾ ഭഗവാൻ തന്നെ അൾട്ടിമേറ്റ് പോയിന്റ് ഭഗവാൻ തന്നെയാണ് പറയുന്നത്. അത് ഒന്നും കൂടെ അർജുനൻ നമുക്ക് വേണ്ടി ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നതാണ് ഈ ശ്ലോകം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 18. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ മൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കുന്തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തരാം. ഇവിടെ നോട്ടാണ് ശരിക്കും ഭഗവാന്റെ വിഭൂതി യോഗങ്ങൾ ഓരോന്നായിട്ട് അർജുനന് പറഞ്ഞു കൊടുക്കണം. കാരണം നമുക്കറിയാം, നമുക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് ആര് പറഞ്ഞാലും ഇപ്പൊ ചിലർക്ക് കൂടുതൽ സ്പേസ് അല്ലെങ്കിൽ എനർജി അങ്ങനെ അല്ലെങ്കിൽ വണ്ടികൾ, ചില ആൾക്കാർക്ക് വണ്ടികളെ പറ്റി ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ വണ്ടികളെ പറ്റി പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൂടുതൽ ചോദിക്കും, അല്ലെ? അതിന് ഡീറ്റെയിൽ ആയിട്ട് കൂടുതൽ ചോദിക്കും എന്ന് പറഞ്ഞു പറയുന്ന അർജുനന് ഭഗവാനെ പറ്റി അറിയാൻ അത്ര ആഗ്രഹമുണ്ട്. അതിന് ഭഗവാൻ എത്ര കാര്യങ്ങൾ പറഞ്ഞിട്ടും അർജുനന് മതി വരാത്തതെന്ന് പറഞ്ഞു. അതെന്ന് പറഞ്ഞത് വീണ്ടും എനിക്ക് പറഞ്ഞത് അങ്ങ് എന്താണ് അങ്ങയുടെ ഉൽപ്പത്തി എന്താ, ആ ഡീറ്റെയിൽസ് വീണ്ടും ഭഗവാന്റെ കാര്യങ്ങൾ വീണ്ടും അർജുനൻ ചോദിച്ചുകൊണ്ടിരിക്കും. അവയുടെ അതിന് വിഭൂതികളെ പറ്റി യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായിട്ട് എനിക്ക് പറഞ്ഞു തരാം. അപ്പോഴാണ് ശരിക്കും ഭഗവാന്റെ വിഭൂതി യോഗങ്ങൾ ഓരോന്നായിട്ട് ഇനി വരുന്ന ശ്ലോകങ്ങൾ മുഴുവനും വിഭൂതി യോഗങ്ങളാണ്. അത് ഡീറ്റെയിൽ ആയിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 19. ശ്രീ ഭഗവാനുവാച ഹന്തത്തെ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയഃ പ്രാധാന്യതഃ കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇതില് ശ്രീ ഭഗവാൻ പറഞ്ഞ അർജുന ബാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഇനി ഞാൻ പറഞ്ഞു തരാം. പ്രധാനമുള്ളതിനെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവുകയില്ല. അപ്പൊ ഭഗവാന്റെ വിഭൂതി യോഗങ്ങൾ എന്ന് പറഞ്ഞാൽ അത്ര എണ്ണമറ്റതാണ്. അത് തന്നെ പറഞ്ഞാൽ തന്നെ നിനക്ക് അത് അത്രയുണ്ട്, അത് തീരില്ല. അപ്പൊ അതാണ് ഭഗവാന്റെ വിഭൂതികൾ എന്ന് പറയുന്നത്. നമ്മൾ പറയാം, നമുക്ക് ചിന്തിക്കണതിന് അപ്പുറത്ത് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ അത്രയധികം വിഭൂതി യോഗങ്ങൾ ഭഗവാനുണ്ട്. പക്ഷെ എന്ന് പറഞ്ഞാലും നീ ചോദിച്ച നിലയ്ക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിനക്ക് പറഞ്ഞു തരാമെന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. ഇനി ആ വിഭൂതി യോഗങ്ങൾ ഓരോന്നായിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കണമാണ്. ഹരേ കൃഷ്ണ മാതാജി. അടുത്ത് ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 20. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി. ഇതിലൊരു വേർഡ് ഉപയോഗിച്ചിട്ടുണ്ട്, ഗുഡാകേശൻ. അപ്പൊ ഗുഡാകേശനെ ശരിക്കും അർജുനനെ വിളിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നിദ്രയില്, ഗുഡ എന്ന് പറഞ്ഞാൽ നിദ്രയാണ്, അല്ല നിദ്രയില്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനത്തെ സംശയങ്ങൾ അതായത് നിദ്ര എന്ന് പറഞ്ഞാൽ ഉറക്കണല്ല, ഉറക്കം. അപ്പൊ ആ ഉറക്കമില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ നമുക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാൻ പറ്റുള്ളൂ അല്ലെ. അല്ലെങ്കിൽ നമ്മ ആ ലെവലിലേക്ക് അർജുനൻ ഉയർന്ന കാരണം കൊണ്ട് ശരിക്കും ഭഗവാൻ ഈ വിഭൂതി യോഗങ്ങൾ ഓരോന്ന് അർജുനൻ പറഞ്ഞു. അതാണ് ഗുഡാകേശൻ. ഇത് ശരിക്കും നമ്മൾ പറയില്ല, ചില കുട്ടികളോട് പറയില്ല ഓണറിനിരുന്ന് പഠിക്കാന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞ പോലെ ആ ഓണറും ഉണ്ടായി കഴിഞ്ഞാലോ അത് മനസ്സിലാക്കാനുള്ള, ആഗ്രഹിക്കാനുള്ള കഴിവുണ്ടാവുള്ളൂ. അത് തന്നെയാണ് ഭഗവാൻ ഇതില് പറയുന്നത്. അർജുനൻ അങ്ങനത്തെ ലെവലിൽ എത്തിയിട്ടുള്ള കാരണം കൊണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞത്. അതിൽ ആദ്യം തന്നെ പറയുന്നത് എന്താ, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നത് ആത്മാവ്, നമ്മളെ ജീവാത്മാവിന്റെ കൂടെ പരമാത്മാവുണ്ട്. പരമാത്മാവ് എന്നാൽ ഭഗവാന്റെ അംശം എല്ലാ ജീവജാലങ്ങളിലും ഉണ്ട്. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ ജീവാത്മാവിന്റെ തുടക്കം ഉണ്ടെങ്കിലും അവസാനം ഉണ്ടെങ്കിലും മധ്യം ഉണ്ടെങ്കിലും അതൊക്കെ ഞാനാകുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ജീവാത്മാവ് വന്നിട്ടുള്ള ഭഗവാനിൽ നിന്നാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ അംശമാണ് ജീവാത്മാവ്. അപ്പൊ അത് ഭഗവാൻ ഒന്നും കൂടി ഇവിടെ ഈ ശ്ലോകത്തിൽ കൂടെ പറയുന്നത്. അതെന്ന് പറഞ്ഞാൽ തുടക്കവും മധ്യവും അവസാനം. കാരണം നമുക്കറിയാം നമ്മുടെ ആത്മാവായാലും നമ്മളെന്ന് പറയുന്നത് നമ്മുടെ ആത്മാവ് ഒരിക്കലും ജനനവും മരണവും ഒന്നും ഇല്ലാത്ത അവസ്ഥയാണ്. അത് കാരണം കൊണ്ട് ഭഗവാൻ പറഞ്ഞ അവയുടെ, അതായത് അങ്ങനത്തെ ഒരു അവസ്ഥ ഭഗവാന് മാത്രമേ ഉള്ളൂ. അപ്പൊ ജീവാത്മാവിനും മരണവും ജനനവും ഒന്നുമില്ല. അപ്പൊ അത് ഞാനാണ്. അപ്പൊ അതാണ് അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകണം. ഇവിടെ നിന്നാണ് വിഭൂതി യോഗങ്ങൾ ഓരോന്ന് ഒരേ ജീവജാലങ്ങളെ പറ്റി പറയണത്. അപ്പൊ അതിന് തന്നെ മാതാജി 20, 22, 23, 24, 25 ഒന്നിച്ച് വായിച്ചത്. കാരണം ഇതിൽ ഓരോ ശ്ലോകത്തിലും ഓരോ ഇതിനെ പറ്റിയാണ് പറയുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 21. ആദിത്യാനാമഹം വിഷ്ണുർ ജ്യോതിഷാം രവിരംശുമാൻ മരീചിർമരുതാമസ്മി നക്ഷത്രാണാമഹം ശശി വേദാനാം സാമവേദോസ്മി ദേവാനാമസ്മി വാസവഃ ഇന്ദ്രിയാണാം മനശ്ചാസ്മി ഭൂതാനാമസ്മി ചേതന രുദ്രാണാം ശങ്കരശ്ചാസ്മി വിത്തേശോ യക്ഷരക്ഷസാം വസൂനാം പാവകശ്ചാസ്മി മേരുശിഖരിണാമഹം പുരോധസാം ച മുഖ്യം മാം വിദ്ധി പാർത്ഥ ബൃഹസ്പതിം സേനാനീനാമഹം സ്കന്ധ സരസാമസ്മി സാഗരഃ മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതിൽ 21 തൊട്ട് 25 ശ്ലോകങ്ങളും ഭഗവാൻ ഓരോ കാര്യങ്ങൾ ഓരോ ശ്ലോകത്തിൽ ഭഗവാൻ ഇപ്പൊ ആദ്യത്തെ 21ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണു, ആദിത്യന്മാരുടെ കൂട്ടം എന്നുണ്ടാവും. അപ്പൊ നമുക്കറിയാം 12 ആദിത്യന്മാരുണ്ട്. ആ 12 ആദിത്യന്മാർക്കും ഓരോ പേരുകളുണ്ട്. ആ പേരുകളിൽ ഒരു പേരാണ് വിഷ്ണു. അപ്പൊ ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും, ജ്യോതിസുകളിൽ ദീപ്തമായ സൂര്യനും, മരുത്തുകൾ എന്ന് പറഞ്ഞാൽ വായുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അടുത്ത ശ്ലോകത്തിന് വേദങ്ങളിലും 4 വേദം ഉണ്ടെന്നല്ല, ആ വേദങ്ങളിൽ സാമവേദം, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം 4. അതിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ സാമവേദത്തിന്. അതിന് വേദങ്ങളിൽ സാമവേദവും, ദേവന്മാരിൽ ഇന്ദ്രനും, ദേവന്മാരിൽ രാജാവിനല്ല ഇന്ദ്രൻ. അപ്പൊ ദേവന്മാരിൽ ഇന്ദ്രനും, ഇന്ദ്രിയങ്ങളിൽ മനസ്സും, അത് നമ്മൾ ഷഷ്ടേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. ശരിക്കും നമ്മളെ ഇന്ദ്രിയങ്ങൾ മനസ്സിനെയും ശരിക്കും പറഞ്ഞ ഒരു ഇന്ദ്രിയമായിട്ടാണ് കണക്കൂട്ടിട്ടുള്ളത്. അതാണ് ഇന്ദ്രിയങ്ങളിൽ മനസ്സും, ജീവഗണങ്ങളിൽ ചൈതന്യവുമാണ് ഞാൻ, ചൈതന്യവുമാണ്. അപ്പൊ ചൈതന്യം നമ്മുടെ ജീവഗണങ്ങളിലുള്ള ചൈതന്യം, അതാണ് പറഞ്ഞു ഭഗവാൻ പരമാത്മ രൂപത്തിൽ നമ്മളെ ജീവാത്മാവിന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അത് ആ ചൈതന്യമാണ് ഞാൻ. രുദ്രന്മാരിൽ വെച്ച് അപ്പൊ 11 രുദ്രന്മാരുണ്ട്, അതില് ശിവനാണ് ഞാൻ. അപ്പൊ ശിവൻ എന്ന് പറഞ്ഞത് 11 രുദ്രന്മാരിൽ ഒരാളിന് അതില് ശിവനുണ്ട്, ആ ശിവനാണ് ഞാൻ എന്ന് പറഞ്ഞത്. യക്ഷരാശരൻ കുമാരൻ, രാക്ഷസരില് കിന്നരന്മാർ അങ്ങനെ ഉണ്ടല്ലോ, അതിൽ വരുന്നതിലാണ് കുബേരനാണ് ഞാൻ. അത് നമുക്കറിയാൻ പറ്റണം. കുബേരൻ വസ്തുക്കളിൽ അഷ്ടവസ്തുക്കളുണ്ട്, അതിൽ അഗ്നി, അതാണ് ഞാൻ. പർവ്വതങ്ങളിൽ മേരു പർവ്വതം എന്ന് പറഞ്ഞാൽ എല്ലാത്തരം വളരെ എല്ലാതും നിറഞ്ഞു നിൽക്കണം, അതിലും ബലവും ഇതെല്ലാം കൂടെ ഉള്ള ഒരു പർവ്വതമാണ്. ആ പർവ്വതത്തിന് മേരുപർവ്വതം എന്ന് പറഞ്ഞാൽ അത് അങ്ങനത്തെ പർവ്വതങ്ങളിലും മേരു ആണ് ഞാൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത ശ്ലോകത്തിൽ അർജുന, പുരോഹിതന്മാരിൽ പ്രധാന ബൃഹസ്പതി എന്ന് പറഞ്ഞത് ദേവന്മാരുടെ ഇതാണ്,
കുലഗുരുണ്. അപ്പൊ അത് പറയുമ്പോൾ ബൃഹസ്പതിയാണ്. പിന്നെ അതുപോലെ തന്നെ സേനാധിപതി കാർത്തികേയനാണ്. അത് നമുക്കറിയാം, പരമശിവന്റെയും അതുപോലെ തന്നെ പാർവതിയുടെ മകനായിട്ടുള്ള കാർത്തികേയനാണ്. അത് സേനാധിപതി കാർത്തികേയനാണ്. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. പിന്നെ മഹർഷികളിൽ ഭൃഗുവും സ്പന്ദനങ്ങൾ, വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരം. അപ്പൊ ഓങ്കാരം, അതിന് ഓങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികതയായിട്ട് ഒരു ബന്ധമില്ല. അതിന് നമ്മൾ ഓങ്കാരത്തിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതിന് ഓങ്കാരവും യജ്ഞങ്ങളിൽ ഇതാണ് നമ്മളെ പോയിന്റ്. ഏറ്റവും കൂടുതൽ യജ്ഞങ്ങളിൽ, അതായത് ഭഗവാന് യജ്ഞങ്ങളിൽ പൂജകൾ, അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് തിരുനാമ ജപവും സ്ഥരാവരങ്ങളിൽ ഹിമാലയമാണ് ഞാൻ. അപ്പൊ ഹിമാലയം, അതായത് അധികം മൂവ് ചെയ്യാൻ പറ്റാത്ത, അത് അത്തരം വലുതാണ് ഹിമാലയം. അതാണ് ഹിമാലയാണ് ഞാൻ എന്ന് പറഞ്ഞത്. ഇത്തരം ശ്ലോകങ്ങൾ ഇതൊക്കെ വിഭൂതി യോഗത്തിൽ വരുന്ന ഭഗവാന്റെ ശ്ലോകങ്ങളാണ്. അത് തന്നെയത് മഹർഷികളിൽ ഭൃഗു അത് തന്നെ ഒന്നും കൂടെ പറയുന്നത്. അതായത് നാമജപത്തിന്റെ ശ്ലോകം ഒന്നുകൂടെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇതിൽ പറഞ്ഞ യജ്ഞാനം യജ്ഞസ്മി സ്ഥവാരണം ഹിമാലയ. അപ്പൊ യജ്ഞാനം ജപയജ്ഞോ അസ്മി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 10.25 പറഞ്ഞ ഒരു ശ്ലോകത്തിലാണ് നമ്മൾ ഇത്ര ഇമ്പോർട്ടൻസ് നാമജപത്തിന് കൊടുക്കുന്നത്. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുള്ള ശ്ലോകമാണത്. യജ്ഞാന യജ്ഞാസ്മി എന്ന് പറയുമ്പോ ജപം, അതായത് യജ്ഞങ്ങളില് ജപാണ് ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് നമ്മ ജപത്തിന് ഇമ്പോർട്ടൻസ്, അതിന് നമ്മൾ ഈ ഫോട്ടോഗ്രാഫി കാണിച്ചിട്ടുള്ള പോലെ നമ്മ മുത്തുകളിൽ ഭഗവാന്റെ നാമം ചൊല്ലുക ചെയ്യണം. അത് 108 തവണ, അത് നമ്മൾ 1 പ്രാവശ്യം ചൊല്ല, അല്ലെങ്കിൽ എത്ര പ്രാവശ്യം ചെയ്യണം അത്ര റിപ്പീറ്റ് ചെയ്യുക. അതിന് സ്ഥലമോ കാലം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, എപ്പോഴും വേണമെങ്കിലും ചെയ്യുക. അപ്പൊ അത് അത്രയും കാരണം കലിയുഗത്തിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഭഗവാൻ ശ്രദ്ധിക്കും. വിഭൂതി യോഗങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അതെല്ലാം നമുക്ക് കലിയുഗത്തിലുള്ള ജീവജാലങ്ങളായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ കലിയുഗത്തിലുള്ള കാര്യങ്ങളാണ് കൂടുതലും പറയുന്നത്. അപ്പൊ കലിയുഗത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് യജ്ഞാണ്, ജപാണ്. ജപത്തിൽ കൂടെയാണ് നമ്മൾ ഭഗവാനെ കാണുന്നതും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ശബ്ദത്തിന്, അതായത് പണ്ടുള്ള ഋഷീശ്വരന്മാർക്ക് അവര് മന്ത്രദൃഷ്ടാക്കൾ എന്നാണ് പറഞ്ഞത്. അത് മന്ത്രത്തെ കാണാൻ പറ്റും. അപ്പൊ അതിന് അതീന്ദ്രിയ ലെവല്, ഭഗവാന്റെ അതീന്ദ്രിയ ലെവൽ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് സിമ്പിൾ ആയിട്ട് പറഞ്ഞു, ഞാൻ കുറച്ച് 2-3 ക്ലാസ്സുകളിൽ പറഞ്ഞ പോലെ, അതീന്ദ്രിയ ലെവൽ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ കണ്ണുകൊണ്ടല്ല കണ്ണുകൊണ്ടും കാണാൻ പറ്റും, കാതുകൊണ്ടും കാണാൻ പറ്റും. മനസ്സിലായി? അതാണ് അതീന്ദ്രിയം എന്ന് പറയുമ്പോ വേറൊരു സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ അതാണ്. അപ്പൊ നമ്മളെ ശബ്ദം, ജപം എന്ന് പറഞ്ഞ നാമരൂപമാണ്. അപ്പൊ ജപത്തിലൂടെയാണ് നമുക്ക് ഭഗവാന്റെമായ അതീന്ദ്രിയമായ അനുഭവം നമുക്ക് ലഭിക്കുന്നത്. അതിന് നാമജപത്തിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. 26-30 വരെ വായിച്ചു. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 26. അശ്വത്ഥ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദഃ ഗന്ധർവാണാം ചിത്രരഥഃ സിദ്ധാനാം കപിലോ മുനിഃ ഉച്ചൈസവസമശ്വാനാം വിദ്ധി മാമമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം ആയുധാനാമഹം വജ്രം ധേനുനാമസ്മി കാമധുക് പ്രജനശ്ചാസ്മി കന്ദർപ്പ സർപ്പാണാമസ്മി വാസുകിഃ അനന്തശ്ചാസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതൃണാമാര്യമാചാസ്മി യമസംയമതാമഹം പ്രഹ്ലാദശ്ചാസ്മി ദൈത്യാനാം കാലകാലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതിൽ 26-30 ശ്ലോകങ്ങളില് ഭഗവാൻ ഇതേപോലെ തന്നെ വിഭൂതി ലോകങ്ങളിലെ ഒരേ കാര്യങ്ങൾ ഓരോ ശ്ലോകത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതിൽ ഫസ്റ്റ് ആണ് വൃക്ഷങ്ങളിൽ അശ്വത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആൽമരത്തിനെ നമ്മൾ പൂജിക്കുന്നുണ്ടല്ലോ. അപ്പൊ ആൽമരാണ് വൃക്ഷങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആൽമരത്തിനാണ്. ദേവർഷികളിൽ ദേവർഷികളാണ്, മഹർഷിമാരില്ലേ, ദേവന്മാരും ഋഷിമാര്. അപ്പൊ ദേവർഷികളിൽ നാരദനും, ഗന്ധർവന്മാരിൽ പാട്ട് പാടുന്നവരല്ലേ, ഗാനഗന്ധർവം എന്നും പറയണ ഗന്ധർവന്മാരിൽ ചിത്രരഥൻ. അപ്പൊ അതിൽ തന്നെ കുറെ പേരുണ്ട്. അതിൽ ചിത്രരഥനാണ് ഞാനെന്ന് പറഞ്ഞു. യോഗ്യസിദ്ധി നേടിയതിൽ കപില മുനിയുമാണ് ഞാൻ. പിന്നെ അശ്വങ്ങളിൽ വെച്ച് കുതിരകൾ, അതായത് ഉച്ചസ്രവസ്, അമൃതം നേടാനെ കൽക്കപ്പെട്ട സമൃദ്ധിപ്പെടുന്ന, അതായത് നമുക്കറിയാം അമൃതം ഇത് കടയുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ ഉയർന്നു വരുന്നത്. അതിലൊന്ന് ഉച്ചസ്രവസ്, അത് കുതിരയും, പിന്നെ അതായത് ആനകളിൽ ഇന്ദ്രവാഹനായ ഐരാവതം. അപ്പൊ അതൊക്കെ ഐരാവതവും ഉച്ചസ്രവസും ഒക്കെ ഞാനാണെന്ന് ഭഗവാൻ പറഞ്ഞു. അതുപോലെ തന്നെ മനുഷ്യരിൽ രാജാവാണ് ഞാൻ. ആയുധങ്ങളിൽ വെച്ച് വജ്രവും, പശുക്കളിൽ വെച്ച് സുരഭിയും, ജനഹേതുകളിൽ വെച്ച് കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ.
അനേകം ഫണങ്ങളോടുകൂടിയ നാഗങ്ങളിൽ അനന്തൻ, അനന്തൻ ഭഗവാന്റെ കൂടെ ഉള്ളത് അനന്തൻ. അപ്പൊ അനേക ഫണങ്ങൾ വരുമ്പോ നാഗങ്ങളിൽ അനന്തൻ എന്ന് അനന്തൻ ഞാനാണെന്ന് പറയുന്നത് ജീവജലതാണ്. എല്ലാതും ഭഗവാന്റെ വിസ്തരണം. അത് അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ ജീവജലങ്ങളിൽ വരുണൻ, കൃത്തുക്കളിൽ ആര്യമാവ്, ശിഷ്യകരിൽ മൃത്യുദേവതയായ യമനം. അപ്പൊ അതാണ് ഇവൻ യമൻ എന്ന് പറയുമ്പോഴും ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നത് അല്ലെ. അതിന് ശിഷ്യകരിൽ മൃത്യുദേവനായ യമൻ, അതിനെന്ന് പറഞ്ഞാൽ മരണസമയത്ത് അസുരന്മാർക്ക് ഞാൻ മരണമായിട്ട് വരുന്നു പറയുന്നത് ഇതിന്റെ അർത്ഥമാണ്. അതായത് ആ സമയത്ത് മൃത്യുവിന്റെ ദേവനായ യമൻ ആണ് വരുന്നത്. അപ്പൊ യമൻ എന്ന് പറഞ്ഞതും ഭഗവാനാണ്. ഭഗവാന്റെ ആയ വിഭൂതിയിൽ വരുന്നതാണ് യമൻ എന്ന് പറയുന്നത്. അപ്പൊ ധർമ്മരാജാവ് യമനാണ്. അപ്പൊ യമൻ എന്ന് പറയുന്നതും ഭഗവാൻ എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ദൈത്യന്മാരിൽ വെച്ച് ഭക്ത പ്രഹ്ലാദൻ അറിയാം. നമ്മൾ ദൈത്യന്മാരെന്ന് പറയുമ്പോൾ അസുരകുലത്തിൽ വരുന്നതാണ് അല്ലെ, നമുക്കറിയാം. അപ്പൊ അതില് പ്രഹ്ലാദനാണ് ഞാൻ. അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിരുന്നു പ്രഹ്ലാദനാണ്. ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ അങ്ങനത്തെ എല്ലാ ലെവലിലും അസുരന്മാർ ഇത് നോക്കിക്കഴിഞ്ഞാല് അതിലേറ്റവും ഇത് ഭക്ത പ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നത് കാലം അറിയാം. കാലത്തിന് നമുക്ക് പ്രത്യേകതകൾ അറിയാം. അതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. അതിനെ നമുക്ക് ഒരിക്കലും കവർ ചെയ്യാൻ പറ്റില്ല. നമ്മൾ കഴിഞ്ഞ സമയത്തിന് നമുക്ക് പിടിച്ചെടുക്കാനും മുന്നിലുള്ള സമയത്തിന് നമുക്ക് പിടിച്ചു കൊണ്ടുവരാനും നമുക്ക് കഴിയില്ല. അതാണ് കാലം ഇങ്ങനെ ഒരേ സമയത്ത് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതാണ് പറഞ്ഞ കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡനും എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. 32 to 35 വരെ മതി. ഹരേ കൃഷ്ണ പ്രഭു. ശ്ലോകം 32. സർഗാണാമാവിരന്തശ്ച മദ്യം ചൈവാഹമർജുന അധ്യാത്മവിദ്യാ വാദപ്രവദതാമഹം അക്ഷരാണാമകാരോസ്മി ദ്വന്ദ്വസാമാസികസ്യ ച അഹമേവാക്ഷയ കാലോ ദാതാഹം വിശ്വതോ മുഖഃ മൃത്യു സർവഹരശ്ചാഹം ഉദ്ഭവശ്ച ഭവിഷ്യതാ കീർത്തി ശ്രീവാക്ച നാരീണ സ്മൃതിർമേധാ ധൃതിക്ഷമാ ബൃഹത്സാമത്തഥാ സാംനാം ഗായത്രീ ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാകരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതെ, ഓക്കെ. ഇതിൽ 32 തൊട്ട് 35 വരെ വീണ്ടും ഭഗവാന്റെ വിഭൂതി വിയോഗങ്ങളെ പറ്റി വീണ്ടും വിവരിക്കുകയാണ് ചെയ്യുന്നത്. അതില് സൃഷ്ടിയുടെ ആദ്യം അവസാനങ്ങൾ ഞാൻ തന്നെ, അത് നമുക്കറിയാവുന്നത് പോലെ തന്നെ. ഇപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായില്ല. അപ്പൊ അതിന് ശാസ്ത്രങ്ങളിലെ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിലെ നിർണയ സത്യവുമാണ്. അപ്പൊ തർക്കശാസ്ത്രത്തിന്റെ ആധ്യാത്മികശാസ്ത്രം പലതരം ശാസ്ത്രങ്ങളുണ്ട്. അതിൽ അധ്യാത്മിക ശാസ്ത്രം എന്നാണ് ശരിക്കും ഭഗവാനെ പറ്റി നമ്മള് പറയില്ല, പുരാണ ഉപനിഷത്തുകൾ അതിൽ വരുന്നതാണ്. അതുപോലെ തന്നെ വേദാന്തങ്ങള്, അങ്ങനെ വേദസൂത്രങ്ങൾ, അങ്ങനെ പല കാര്യങ്ങൾ. അതിൽ അധ്യാത്മിക ശാസ്ത്രം തർക്കശാസ്ത്ര നിർണയ സത്യവുമാണ് ഞാൻ. അക്ഷരങ്ങൾ ആകാരവും സമാസങ്ങൾ ദ്വന്ദ്മാസവും ഞാൻ. അക്ഷരങ്ങൾ ആകാരം എന്ന് പറയുമ്പോൾ നമ്മള് സംസ്കൃതത്തിൽ സ്റ്റാർട്ടിങ് ചെയ്യുന്ന വേർഡാണ് ആകാരം. അതിന് ഫസ്റ്റ് അക്ഷരം ആകാരവും സമാസങ്ങൾ ദ്വന്ദ്മാസവും ഞാൻ. അനാവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അപ്പൊ സൃഷ്ടികർത്താവ് എന്ന് അറിഞ്ഞാൽ നമുക്കറിയാം ബ്രഹ്മാവിൽ നിന്നെല്ലാം സൃഷ്ടി തുടങ്ങിയത്. അപ്പൊ അത് ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നത്. സർവ്വസംഹാരിയായ മരണവും ബാബയുടെ ഉത്ഭവസ്ഥാനം, സ്ത്രീകളുടെ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. അപ്പൊ സ്ത്രീകളെ പറ്റിയിട്ടുള്ള അവരെ ഏറ്റവും വലിയ നല്ല ഗുണങ്ങൾ അതെല്ലാതും മുഴുവൻ ഞാനാണെന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. സാമവേദ സൂത്രങ്ങളിൽ ബൃഹസ്തമവും, ഛന്ദസ്സുകൾ വെച്ച് ഗായത്രി മന്ത്രവും, മാസങ്ങൾ വെച്ച് മാർഗശീർഷവും, ഋതുക്കൾ വെച്ച് വസന്തവും ഞാനാണ് പറഞ്ഞത്. അപ്പൊ 4 ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞത് ഋതുവേദ 4 വേദങ്ങളിലെ സാമവേദം എന്ന് പറഞ്ഞു. ഇപ്പൊ സാമവേദത്തിന്റെ തന്നെ എടുത്തു കഴിഞ്ഞാല് അതില് പല സൂത്രങ്ങളുണ്ട്, ഒരു ശ്ലോകങ്ങൾ ഉണ്ടാവില്ല. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള ഇതിനും ബൃഹസ്മാവം. അപ്പൊ ആ ഒരു ശ്ലോകം, ഇതും ഞാൻ, അതായത് നമ്മൾ ഇത്രയും ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വ്യക്തിത്വം അല്ലെങ്കിൽ ആയ ചൈതന്യം അതെപ്പോഴും ഞാനായിരിക്കുന്ന ഭഗവാൻ ഈ ശ്ലോകങ്ങളിൽ കൂടി എല്ലാം പറഞ്ഞു തരുന്നു. ഇപ്പൊ ഋതുക്കളിൽ നമുക്കറിയാം 4 ഋതുക്കൾ ഉണ്ടെന്ന്. അതില് വസന്തമാണ് ഏറ്റവും ബെറ്റർ എന്ന് നമുക്കറിയാം. അപ്പൊ അതിന് ഋതുക്കളിൽ വസന്തമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. 36. യൂതം ചലയതാമസ്മി തേജസ്വിനാമഹം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വവതാമഹം
वृष्णीनां वासुदेवोऽस्मि पाण्डवानां धनञ्जयः मुनीनामप्यहं व्यास कवीनामुशना कविः दण्डो दमयतामस्मि नीतिरस्मि जिगीषता मौनं चैवास्मि गुह्यानां ज्ञानं ज्ञानवतामहम् यच्चाभिः सर्वभूतानां बीजं तदहमर्जुन न तदस्मि विना यस्यान्मया भूतं चराचरम् हरे कृष्ण ഹരേ കൃഷ്ണ മാതാജി. ഇതിൽ അടുത്ത് പറയണത് 36 തൊട്ട് 39 ശ്ലോകങ്ങളിൽ ഇതേപോലെ തന്നെ ഭഗവാൻ വിഭൂതി ലോകങ്ങൾ ഓരോന്നോരോന്നായി വർണ്ണിക്കുകയാണ്. അതിൽ വഞ്ചകരുടെ ചൂതുകളിയും തേജസ്സുകളുടെ തേജസ്സും ഞാനാകുന്നു, ജയവും സമുദ്രവും ശക്തന്മാരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ വഞ്ചകളുടെ ചൂതുകളി എന്ന് പറഞ്ഞ ചൂതുകളി അത്തരം വഞ്ച നിറഞ്ഞ ഒരു കളിയാണ് അല്ലെ. അപ്പൊ നമ്മൾ ഇതിൽ പറഞ്ഞത് ഒരിക്കലും അങ്ങനത്തെ കളികളിലൊന്നും ഏർപ്പെട്ടിട്ട് എന്നാ പറയുന്നത് നമ്മളെ ആത്മീയ ലെവലിലേക്ക് വരുമ്പോൾ. അപ്പൊ അത് അത്രയും ഡേഞ്ചറസ് ആണ്. അപ്പൊ അതിന് വഞ്ചകന്മാരെ കളിയാണ് ശരിക്കും ചൂതുകളി എന്ന് പറഞ്ഞു. അപ്പൊ ആ ചൂതുകളി ഞാനാണെന്ന് പറയുന്നത് അത് പറഞ്ഞു. അപ്പൊ വഞ്ചകന്മാരെ വഞ്ചിക്കാനുള്ള കഴിവ് എനിക്കുണ്ടെന്നാണ് ഭഗവാൻ ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ വിഷ്ണുകുലത്തിലെ വാസുദേവൻ, അത് ഭഗവാന്റെ കുലം എന്ന് പറഞ്ഞത് വിഷ്ണുകുലാണ്. അപ്പൊ അതിൽ വാസുദേവന് ഭഗവാൻ നമുക്കറിയാം. പാണ്ഡവരിൽ വെച്ച് അർജുനൻ, അതായത് പഞ്ചപാണ്ഡവരിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് അർജുനൻ, അതിന് പഞ്ചപാണ്ഡവരിലും അർജുനൻ. മുനികളിൽ വ്യാസനും ചിന്തരിലെ ഉത്സനാഗ കവിയുമാണ് ഞാൻ. നിയമരാഹിത്യങ്ങൾ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, ശിക്ഷ, വിജയം കാണിക്കുന്ന നീതി എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. അല്ലേ അർജുന, സർവഭൂതങ്ങളുടെ ആദ്യ ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളൊന്നും നിലനിൽക്കുന്നില്ല. അപ്പൊ അൾട്ടിമേറ്റ് ഈ പോയിന്റ് 39 ശ്ലോകത്തിൽ ഭഗവാൻ ക്ലിയർ കട്ട് പറഞ്ഞു കഴിഞ്ഞു, ആദ്യ ബീജമാണ് ഞാൻ. അപ്പൊ എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണ്. പിന്നെ നമ്മൾ കാണുന്ന എല്ലാ വസ്തുക്കളിലെയും ഏറ്റവും ചൈതന്യം നിറഞ്ഞിട്ടുള്ളതുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഭഗവാനാണെന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതിന് എന്താണ്, പക്ഷികളിൽ ഗരുഡനാണ് ഞാൻ, വഞ്ചുകളിൽ ചൂതുകളിൽ അതായത് നെഗറ്റീവും ഉണ്ടെങ്കിൽ ആ നെഗറ്റീവിന്റെയും ഏറ്റവും നെഗറ്റീവ് അത് ഞാനായിരിക്കും എന്നാ പറയുന്നത്. മനസ്സിലായി? നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്യണ്ടെങ്കിൽ അതിന് അപ്പൊ അതാണ് പറയുന്നത്. നമ്മൾ പോസിറ്റീവ് മാത്രമല്ല, നെഗറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവിന്റെ നെഗറ്റീവ് അത് ഞാനായിരിക്കും. അപ്പൊ അതാണ് പറയുന്നത്, ഭഗവാനെ നമുക്ക് പറ്റിക്കാൻ പറ്റില്ല എന്ന്. ഭഗവാനെ ഒരിക്കലും വഞ്ചിക്കാൻ പറ്റില്ല. ഭഗവാൻ അത്രയും ഇത് ചെയ്യണം. അതിന് നമ്മളെ എന്താണ് ഭീമസേനന്റെ ഇത് പറയുമ്പോൾ, ഭീമസേനൻ അതായത് ദുര്യോധനൻ ധർമ്മത്തെ മാത്രം മുറുക്കി പിടിച്ചിട്ട് എനിക്ക് പിന്നെ എന്ത് ചെയ്യാന്നുള്ള രീതിയിൽ, അത് ഭഗവാൻ ധർമ്മം തെറ്റിക്കൂല എന്നുള്ളൊരു ചിന്താഗതിയാണ്. അപ്പൊ അങ്ങനെ ഭീമസേനനെ വധിക്കാനുള്ള പ്ലാനിങ് ചെയ്യുന്നത്. അപ്പൊ ഭീമസേനെ വധിക്കാൻ ചെയ്യുന്ന സമയത്ത് ഭഗവാൻ പറഞ്ഞ് ആ ധർമ്മം, അതാണ് പറയുന്നത് വഞ്ചേരിയിൽ ചൂതുകളി. അപ്പൊ വഞ്ചകന്മാരുണ്ടെങ്കിൽ അതേപോലെ തന്നെ വഞ്ചിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്, അതാണ് ഞാൻ. അത് നെഗറ്റീവ് ഉണ്ടെങ്കിൽ 100% നെഗറ്റീവ് ആയിരിക്കും ഞാൻ. അതാണ് പറഞ്ഞത് ചൂതുകൾ. അതിന് നമ്മൾ ഓരോ വേർഡുകൾ ശ്രദ്ധിച്ചാൽ അറിയാം. വഞ്ചേരിൽ ചൂതുകളി എന്ന് പറഞ്ഞാൽ, ചൂതുകളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വഞ്ചിക്കണ ഗെയിമാണ് അല്ലെ. അപ്പൊ അത് ഞാനെന്ന് പറഞ്ഞു. അപ്പൊ ആ നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതിലെ ഏറ്റവും വലിയ നെഗറ്റീവ് ഞാനായിരിക്കും. അപ്പൊ ഭഗവാനിൽ നിന്ന് നമുക്ക് നെഗറ്റീവ് ചെയ്തിട്ട് രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം അത്രയും നെഗറ്റീവ് നമുക്ക് ഭഗവാൻ ചെയ്തു തരും. മനസ്സിലായി? അത് കാരണം അതാണ് ഇഷ്ടം. അപ്പൊ അത് നമുക്ക് അങ്ങോട്ട് തരുന്നു ചെയ്യുന്നത്. അതിന് വഞ്ചേരി ചൂതുകളി. അപ്പൊ നെഗറ്റീവ്സും ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ ക്ലിയർ കട്ട് ഈ ഇതില് നമുക്ക് പറഞ്ഞു തരുന്നത്. അതിന് നമ്മളെ കാര്യം വഞ്ചിക്കാം, ഭഗവാനെ വഞ്ചിക്കാൻ പറ്റില്ല. അതിന് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞത്, ഭഗവാനെ ചതിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അതേ ലെവലിലായിരിക്കും നമുക്ക് മനസ്സിലാവാൻ കൂടിയില്ല. അതായത് അത് ദുര്യോധനന്റെ ആ ഒരൊറ്റ കഥയിൽ തന്നെ മനസ്സിലാക്കാം. ദുര്യോധന ഒരിക്കലും പ്രതീക്ഷിക്കണില്ല ദുര്യോധനന്റെ തൊട അടിച്ച് പൊട്ടിച്ചിട്ട് മരിക്കേണ്ടി വരുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു മരണം, സാധാരണ മരണമല്ല, അത്ര വേദനജനകമായിട്ടുള്ള ഒരു മരണം ദുര്യോധനം വരുന്നത്. ആ ദുര്യോധനം മരിക്കുന്ന സമയത്ത് ദുര്യോധന മരണവേദനയിൽ പെടുമ്പോൾ ഇതേപോലെ തന്നെ യുദ്ധരംഗത്തെ വർണ്ണിക്കുന്നത് ഇതുപോലെ തന്നെ ചുറ്റും നരികളും ഒക്കെ പിടിച്ച് കടിക്കാനുള്ള അവസ്ഥയാണ്. കാരണം മരിച്ചിട്ടില്ല, അങ്ങനെ കിടക്കണ്. അങ്ങനെയാണല്ലോ പിന്നെ ആ കഥ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ അത്രയും ഭഗവാനെ ചതിക്കാൻ നമുക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. അത്രയും വഞ്ചകരെന്ന് പറഞ്ഞു. അതിൽ ചൂതുകളിയാണ് അതിൽ കോട്ട് ചെയ്തിട്ടുള്ളത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 40. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ യേശ തൂദ്ദേശതഃ പ്രോക്തോ വിഭൂതേർവിസ്തരോ മയാ. ഹരേ കൃഷ്ണ.
ഹരേഷ്ണ, ശത്രുക്കളെ ജയിക്കുന്നവനെ എന്നെ ദിവ്യഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. അപ്പൊ അതിന് നമ്മൾ ഭഗവാന്റെ ശക്തിനെ പറ്റി നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. അപ്പൊ ഭഗവാൻ തന്നെ പറഞ്ഞത് എന്റെ വിഭൂതികള് അത്രയുണ്ട്, അനന്തമാണെന്ന് പറഞ്ഞത് അല്ലേ, നമുക്ക് അചിന്തമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇത് പറഞ്ഞത് തന്നെ ഒരു സൂചന, ഞാൻ എന്താണെന്ന ഒരു സൂചന. നമ്മള് പറയില്ല, ചില സൂചന മാത്രം ഒന്നും പറയില്ല. അപ്പൊ അത് തന്നെ അത്രയാണ്. ഇത് കേൾക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും ഭഗവാന്റെ ശക്തി എത്രയുണ്ട്. അതിന് ഭഗവാൻ പറഞ്ഞത് അത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് അനന്തമാണെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞത്. അങ്ങനെ ഭഗവാൻ അത് ഇത് വിഭൂതി യോഗം നിർത്തണം, വിഭൂതി അധ്യായം ക്ലോസ് ചെയ്യണാണിത്. ഹരേഷ് മന്ദാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 41. യത് യത് വിഭൂതി മത്സത്വം ശ്രീമദുർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. ഹരേ കൃഷ്ണ. ഹരേഷ്ണ മന്ദാജി. വിഭൂതി മത്തും സുന്ദരവും തേജസ്സറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചെന്ന് മനസ്സിലാക്കാം. അപ്പൊ എവിടെ നമുക്കൊരു ഇൻ അഡീഷൻ അതിനൊരു തേജസ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചിന്തിക്കാം അത് ഭഗവാന്റെ ഒരു കയ്യൊപ്പുണ്ടെന്ന്. മനസ്സിലായി? ഇപ്പൊ നമ്മൾ ഇത് ചെടികളെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം മയിൽപീലി അല്ലെങ്കിൽ മയില്. അപ്പൊ അതിനൊരു സൗന്ദര്യം വേറെയാണല്ലേ. അപ്പൊ പക്ഷികള് അല്ലെങ്കിൽ പൂക്കള് അവർക്കൊക്കെ ഒരു വേറൊരു ഭംഗി കൂടുതലുണ്ടാവും അല്ലെ. അപ്പൊ അതിന് വിഭൂതി മാത്രം സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണിയിൽ നിന്ന് ഉത്ഭവിച്ചെന്ന് മനസ്സിലാക്കാം. അപ്പൊ എപ്പോഴും എവിടെ ഒരു നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള ഒരു എന്തെങ്കിലും ഒരു കാര്യം കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഭഗവാന്റെ ഒരു കയ്യൊപ്പലും ഭഗവാന്റെ ഒരു തേജസ് ഉണ്ടെന്ന് നമുക്ക് കിട്ടും. നമ്മുടെ എല്ലാവരും ഭഗവാന്റെ ഭാഗമാണ്. അപ്പൊ എല്ലാ മൃഗങ്ങളും ഭഗവാന്റെ അംശമാണല്ലോ. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് സിംഹത്തിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കും? അത് മറ്റേ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് അല്ലെ. അപ്പൊ അതാണ് സംഭവിക്കുന്നത്. അതിന് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഗുരുക്കന്മാരെ നമ്മൾ കാണുന്നത്, നമ്മളെ ഗുരുക്കന്മാര് എന്ന് പറയുമ്പോൾ നമ്മൾ കാണുമ്പോൾ നമ്മളെല്ലാവരും ഒരേപോലെ, പക്ഷെ അത് നമ്മളിൽ നിന്ന് അവർ വ്യത്യസ്തരാണ്. അതാണ് പറഞ്ഞത്. അവിടെ ഒരു തേജസ് നമുക്ക് കാണാൻ പറ്റും. അത് തീർച്ചയായിട്ടും അത് എന്റെ ഒരു കണി, ആ തേജസ്സിന് എന്റെ ഒരു കണികയാണ് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ എപ്പോഴും നമുക്ക് ഒരു സ്പെഷ്യൽ ക്വാളിറ്റി ഒരു വ്യക്തിയിലോ ഒരു വസ്തുവിലോ എന്തില് കണ്ടു കഴിഞ്ഞാലും നമ്മൾ ശ്രദ്ധിക്കണം അത് ഭഗവാന്റെ ഒരു കയ്യൊപ്പ് ആ വ്യക്തിക്ക് ഉണ്ട്, അല്ലെങ്കിൽ ആ വസ്തുവിന് അല്ലെങ്കിൽ ജീവിക്കുന്നുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിവുണ്ടാവണം. അതാണ് ഭഗവാന്റെ വിഭൂതി യോഗത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. എല്ലാതും ഭഗവാന്റെ അംശമാണ്. ഏതൊക്കെ ആണെങ്കിൽ കൂടിയും ചിലതിന് കുറച്ച് കൂടുതൽ പവർ ഉണ്ടാവും, ഒരു യൂണീക്നെസ് ഉണ്ടാവും. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ അതാണ് അത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അനന്തമാണെന്ന് പറയുന്നത്. എന്നിരുന്നാലും ചില സൂചനകൾ മാത്രം. അതാണ് ലാസ്റ്റ് ഇങ്ങനെ ആ അനന്തത്തിനെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയാണ് ഭഗവാൻ പറഞ്ഞത് ഒരു സുന്ദരവും തേജസ്വമായ ഏതൊരു സൃഷ്ടിയും അങ്ങനത്തെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു കണികയിൽ നിന്നും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചു തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മളോട് പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്. അങ്ങനെ അതാണ് നമ്മളെ ഗുരുക്കന്മാരെ നമ്മൾ അത്ര ഇത് ചെയ്യേണ്ടത്. നമ്മളെ പോലെ തോന്നുന്ന വെച്ചാൽ അവർ നമ്മളിൽ നിന്ന് വ്യത്യസ്തരാണ് അവർ അല്ലെ. അത് ഭഗവാന്റെ ആ തേജസ് ശരിക്കും തന്നെ ഗുരുക്കന്മാരെന്ന് പറഞ്ഞാൽ നമ്മളെ ശരിക്കും ഭഗവാന്റെ പ്രതിനിധികളായിട്ടാണ് വരുന്നത്. അപ്പൊ അതാണ് വിഭൂതി യോഗത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 42. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടവ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ ഭഗവാൻ വീണ്ടും അല്ലെങ്കിൽ അർജുന ഇനിയും വിശദം ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ അതാണ് ഭഗവാന്റെ ശക്തിനെ പറ്റി പറഞ്ഞു. ഇതൊക്കെ മുഴുവൻ നീ അറിഞ്ഞിട്ട് നിനക്ക് കാര്യമില്ല. കാരണം നീ ഒരു ഭക്തന്റെ ഡ്യൂട്ടി ചെയ്യാന്നല്ലാണ്ട് ഇത്രയും കാര്യങ്ങൾ നിനക്ക് അറിയേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും നിന്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടി നിനക്ക് ഞാൻ പറഞ്ഞു തന്നുള്ളൂ മാത്രമേ ഉള്ളൂ. കാരണം അർജുനൻ പറയുന്നുണ്ടല്ലോ ഭഗവാൻ വീണ്ടും പറഞ്ഞു തരും. അങ്ങനെ ഭഗവാൻ ഇത് പറഞ്ഞു കൊടുക്കുന്നത് തന്നെ. അപ്പൊ ഇതൊന്നും ഒരു ഭക്തനെ സംബന്ധിച്ചുള്ള ഒരു സബ്ജക്റ്റ് അല്ല. എന്നിരുന്നാലും അതിന് പറഞ്ഞു അതൊക്കെ അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച അതിനെ നിലനിർത്താം. അപ്പൊ ഈ മഹാപ്രപഞ്ചം നമ്മൾ ചിന്തിക്കണ മഹാപ്രപഞ്ചത്തെ ഇൻക്ലൂഡിങ് അതായത് ബ്രഹ്മലോകം തൊട്ടിട്ടുള്ള എല്ലാ ലോകങ്ങളും
ഭഗവാന്റെ പ്രപഞ്ചത്തിൽ ഭഗവാന്റെ ഒരു അംശമാണെന്ന് പറഞ്ഞു. അപ്പൊ ആ ഭഗവാന്റെ നമ്മൾ ചിന്തിക്കണതിൽ എത്ര വലുപ്പമായിരിക്കും ഭഗവാന്റെ ആ ലോകം അല്ലെങ്കിൽ മറ്റുള്ള കാര്യം നമുക്ക് ചിന്തിക്കണതിന് അപ്പുറത്താണ്. അതിന് ആ ഒരു അംശം എന്നുള്ളത് ആ പ്രപഞ്ചത്തെ നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ള ആ പ്രപഞ്ചത്തെ ഭഗവാന്റെ ഒരു അംശമായിട്ടാണ് കാണുന്നെന്ന് പറയുന്നത്. അപ്പൊ അതാണ് വിഭൂതി യോഗത്തിലൂടെ ഭഗവാൻ എന്താണെന്നും ഭഗവാന്റെ പവർ എന്താണ്, ആ മഹത്വം ഭഗവാൻ നമ്മൾ പറയാം. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോ ഇപ്പൊ നമ്മൾ ഡോക്ടറിന് പഠിക്കാൻ പോകുമ്പോ ഡോക്ടർ എന്താണെന്ന് ഡോക്ടർ പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ മഹത്വം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കുമ്പോഴോ നമുക്ക് അതിനോട് ഇൻട്രസ്റ്റ് വരുള്ളൂ. എന്ന് പറഞ്ഞാൽ ഭഗവാൻ ശരിക്കും വിഭൂതി ലോകത്തിൽ കൂടെ ഭഗവാന്റെ മഹത്വം നമുക്ക് പറഞ്ഞു തരണം. അതാണ് അപ്പോഴും നമുക്ക് ഒന്നും കൂടെ അതിൽ കൂടെ അതാണ് പറഞ്ഞു. ഞാൻ ആരെന്ന് ആദ്യം പറഞ്ഞു, വീണ്ടും ഞാൻ പറഞ്ഞു തന്നെ ഒന്നും കൂടെ അത് ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കുകയാണ് നമ്മളെ കൊണ്ട് അത് ഉറപ്പിക്കാണ് ഞാൻ ഭഗവാനാണ് അതേ രീതിയിൽ. അപ്പൊ അതിനനുസരിച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, ഭക്തിയുത സേവനങ്ങൾ നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്താലേ നമുക്ക് ആത്മീയമായിട്ടുള്ള പുരോഗതി ലഭിക്കുള്ളൂ എന്നുള്ള കാര്യങ്ങളാണ് ഈ വിഭൂതി യോഗത്തിൽ കൂടെ നമ്മൾ പറഞ്ഞത്. അതിപ്പോ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ തന്നെ എവിടെയാണ് നമുക്ക് അങ്ങനത്തെ ഒരു ചൈതന്യം നമുക്ക് ദർശിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഞാനായിരിക്കും, അത് കൺഫേം വിചാരിച്ചു അത് ഞാൻ തന്നെയാണ്. അപ്പൊ അത് നമുക്ക് ഡയറക്റ്റായിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്ന ഏറ്റവും വിഭൂതി യോഗത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകം തന്നെയാണ്. കാരണം നമ്മൾ അങ്ങനത്തെ എന്തെങ്കിലും ദർശിക്കുക ശ്രവിക്കുക ചെയ്ത് കഴിഞ്ഞാൽ അത് ഭഗവാന്റെ അംശം അവിടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയിരിക്കണം. അത് നമ്മൾ ഭൗതിക ലോകത്തിക്കായാലും ചിന്തിച്ചാൽ അറിയാം, ചില വ്യക്തികൾ മറ്റെല്ലാ വ്യക്തികളിൽ നിന്നും ചില വ്യക്തികൾ വളരെ ചേഞ്ചസ് ഉണ്ടാവുമായിരിക്കും അല്ലെ. അപ്പൊ അതിന്റെ ഇത് ഭഗവാന്റെ കാര്യം തന്നെയാണ്. അതിന് പല കാരണങ്ങളുണ്ടാവും. അത് നമ്മൾ പിറകിലേക്ക് പോയി കഴിഞ്ഞാൽ ജന്മജന്മാന്തരമായിട്ടുള്ള കർമ്മബലങ്ങളും അതിനോട് പല ഇന്റർലിങ്ക് ആയിട്ടുള്ളത് അതൊക്കെ ഉണ്ടാവും. ജനറൽ ആയിട്ട് പറയുമ്പോ അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇത്രയുള്ളൂ ഈ ശ്ലോകത്തിൽ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ക്ലോസ് ചെയ്യാം. അപ്പൊ വിഭൂതി യോഗം 10-ാം അധ്യായം കഴിഞ്ഞു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാം. മാതാജി പറയാം. മാതാജി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയിന്റ്സ്. ഹരേ കൃഷ്ണ പ്രഭുജി. എല്ലാവരും അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ടല്ലോ അല്ലെ? ഹരേ കൃഷ്ണ. അതുപോലെ തന്നെ ജപം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നവര് സ്റ്റാർട്ട് ചെയ്യാം. ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്ക് നല്ലതായിരിക്കും അത് ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളത്. അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും നമ്മളൊരു 2 മിനിറ്റാ 3 മിനിറ്റാ നമ്മൾ എല്ലാ പ്രാർത്ഥനകളും കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അതിനു മുന്നോ ഇരുന്ന് നമ്മൾ ജപം തുടങ്ങണം. ഇത്രയും നമുക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലേ? അപ്പൊ നമ്മള് ആ ജപത്തിലേക്ക് പതുക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കാം. അപ്പോഴും നമ്മള് ആ ലെവലിലേക്ക് കുറച്ചെങ്കിലും നമുക്ക് ആ ചേഞ്ചസ് നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങും. അതിനത് പറയുന്നത്. പിന്നെ ഭഗവത്ഗീത വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ ബുക്ക് വാങ്ങിക്കാത്തുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് വാങ്ങിക്കുക. അപ്പൊ നമ്മള് പറയുന്ന കാര്യങ്ങള് നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. ഡീറ്റെയിൽ ആയിട്ട് ആ ബുക്കിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ അപ്പൊ നമുക്ക് അത് ക്വിസ് അറ്റൻഡ് ചെയ്യണമെങ്കിലും കുറച്ച് ഈസി ആയിട്ട് തോന്നും. ചില പോയിന്റ്സുകൾ നമുക്ക് കിട്ടൂല. അപ്പൊ അത് റെഫർ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് അത് പറഞ്ഞു നമ്മൾ റെഫർ ചെയ്യുമ്പോൾ അറിയാണ്ട് നമ്മൾ പിന്നെ ആ ബുക്കിൽ നിന്ന് വായിക്കും. അപ്പൊ അതിനോടുള്ള ഇൻട്രസ്റ്റ് വരും. അപ്പൊ അതാണ് ഭഗവത്ഗീത വാങ്ങിക്കാത്തവരുടെ തീർച്ചയായിട്ടും ബുക്ക് വാങ്ങിക്കാം. കാരണം ശരിക്കും പറയുന്നത് അത് തന്നെയാണല്ല, ഭഗവാൻ തന്നെയാണ് അത്. നമ്മുടെ വീട്ടിലും നമ്മൾ ശരിക്കും പുരാണ ഇതനുസരിച്ച് നമ്മളെല്ലാ വീട്ടിലും നമ്മൾ ഭഗവതം ഇതൊക്കെ വെക്കണതിന്റെ ഒരു കാര്യത്താണ് ഭഗവാനാണ് നമ്മൾ കുടിയിരുത്തുന്നത് ആ വീട്ടില്. ഭഗവാൻ പുസ്തക രൂപത്തിലുള്ള അവതാരമാണ് അതൊക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാം. പോയിന്റ്സ് ഇല്ലല്ലോ മാതാജി? ഹരേ കൃഷ്ണ പ്രഭുജി. ക്ലോസ് ചെയ്തോളൂ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓ ഹരേ കൃഷ്ണ. പഞ്ചകൽപരൂപേഭ്യ കൃപാസിന്ധ്യേഭ്യ പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യോ നമോ നമോ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. പ്രഭാത് ജയ ഗുരുദേവ് ജയ. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ